കർമ്മബന്ധനൈഹി സന്യാസയോഗയുക്താത്മാ വിമുക്തോ മാം ഉപൈച്യസി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇങ്ങനെ കർമ്മബന്ധങ്ങളിൽ നിന്നും തജ്ജന്യങ്ങളായ ഗുണദോഷ ഫലങ്ങളിൽ നിന്നും നിനക്ക് സ്വതന്ത്രനാകാം. പരിത്യാഗം എന്ന തത്വം ഉൾക്കൊണ്ടുകൊണ്ട് എന്നിൽ മനസ്സുറപ്പിച്ച് വിമുക്തനായി നിനക്ക് എന്നെ പ്രാപിക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സമൂഹം സർവഭൂതേഷു നമേ ദേശ്യോസ്തി ന പ്രിയഃ യേ ഭജന്തി മാം ഭക്ത്യാ മൈതേ തേഷു ചാപ്യഹം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷപാതവുമില്ല. എല്ലാറ്റിനോടും സമഭാവനയാണ് എനിക്കുള്ളത്. പക്ഷേ ഭക്തി പുരസ്സരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. അവൻ എന്നിൽ അധിവസിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപി ചേത് സുദുരാചാരോ ഭജതേ മാം അനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യക് വിവസിതോ ഹി സഹ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരാൾ അത്യന്തം ഹീനമായൊരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വച്ഛാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. എന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ചു പ്രഖ്യാപിക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാം ഹി പാർത്ഥ വിപാശ്രിത്യ യേപി സ്യുപാപയോനയഃ സ്ത്രീയോ വൈശ്യാസ്തഥാ ശൂദ്രാസ്തേപി യാന്തി പരാം ഗതിം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പാർത്ഥ, എന്നെ ആശ്രയിക്കുന്നവർ അധമകുലത്തിൽ പിറന്നവരോ സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും ശരി പരമപദം പ്രാപിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കിം പുനർബ്രഹ്മണ പുണ്യ ഭക്ത രാജർഷയസ്തഥാ അനിത്യമസുഖം ലോകം ഇമം പ്രാപ്യ ഭജസ്വ മാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോൾ പുണ്യാത്മാക്കളായ ബ്രാഹ്മണരുടെയും ഭക്തരായ രാജർഷികളുടെയും കഥ പറയാനുണ്ടോ? അനിത്യവും ദുഃഖപൂർണവുമായ ഈ ലോകത്തിൽ പിറന്നവർ എന്റെ പ്രേമഭക്തി സേവ നിരതരാകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മന്മനാ ഭവ മദ്ഭക്തോ മദ്യാജീ മാം നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവം ആത്മാനം മത്പരായണഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്നിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം തത്സത് ഇതി ശ്രീമദ് ഭഗവത് ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ രാജവിദ്യാ രാജഗുഹ്യയോഗോ നാമ നവമോധ്യായഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാജവിദ്യ രാജഗുഹ്യ യോഗം എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 9-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി. മാതാജി.
ഹരേ കൃഷ്ണ. താങ്ക് യു ഹരേ മാതാജി. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ ഇന്ന് കൃഷ്ണ. കീർത്തനം ചെല്ലാൻ ആരാണ് മാതാജി. റെഡി ആയിട്ടുള്ള? ഹരേ കൃഷ്ണ. ഞാൻ ചൊല്ലട്ടെ മാതാജി? ചൊല്ലിക്കോളൂ, ആ, ചൊല്ലിക്കോളൂ ഹരേ മാതാജി. കൃഷ്ണ. നാരായണായ നമ നാരായണായ നമ നാരായണായ നാരായണായ നമ നാരായണ. നാമം ജപിക്ക നാം നാമം ജപിക്ക ഹരിനാമം ജപിക്ക നാം ഭക്തിയോടെ. ഭക്തിയുണ്ടാകുവാൻ എന്തു വേണം ഹരെ? അത്രമേൽ ചിത്താവിശുദ്ധി വേണം. ചിത്താവിശുദ്ധിക്കായി എന്തു വേണം ഹരെ? ചിന്തയും കർമ്മവും നന്നാവണം. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. നാരായണ സകല സന്താപനാശക ജഗന്നാഥ വിഷ്ണു ഹരിനാരായണ. നാമം ജപിക്കുവാൻ എന്തു വേണം ഹരെ? നാമം ജപിക്കുവാൻ മോഹം വേണം. ആ മോഹമുണ്ടാവാൻ എന്തു വേണം ഹരെ? ആ മോഹമുണ്ടാകുവാൻ യോഗം വേണം. യോഗമുണ്ടാകുവാൻ എന്തു വേണം ഹരെ? ജന്മജന്മാർജിത ഭാഗ്യം വേണം. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. നാരായണ സകല സന്താപനാശക ജഗന്നാഥ വിഷ്ണു ഹരിനാരായണ. കർമ്മങ്ങൾ നന്നാവാൻ എന്തു വേണം ഹരെ? കർമ്മങ്ങൾ നന്നാവാൻ സുഹൃതം വേണം. സുഹൃതമുണ്ടാകുവാൻ എന്തു വേണം ഹരെ? അകൃതങ്ങൾ ചെയ്യാതിരിക്ക വേണം. അത്രയും അറിയുവാൻ എന്തു വേണം ഹരെ? സജ്ജന സംസർഗം തന്നെ വേണം. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. നാരായണ സകല സന്താപനാശക ജഗന്നാഥ വിഷ്ണു ഹരിനാരായണ. സജ്ജനന്മാരെന്നറിയുവാതെങ്ങനെ? സൽക്കർമ്മം ചെയ്യുവോർ സജ്ജനങ്ങൾ. സത്സംഗം ചെയ്യുവോരും സാധുക്കളിൽ സദാ സന്മനസ്സുള്ളോരും സജ്ജനങ്ങൾ. സന്മനസ്സുണ്ടാകുവാൻ എന്തു വേണം ഹരെ? സജ്ജന സംസർഗം തന്നെ വേണം. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. നാരായണ സകല സന്താപനാശക ജഗന്നാഥ വിഷ്ണു ഹരിനാരായണ. നന്മ വരുവതിനെന്തു വേണം ഗുരു? ഹരിയുടെ അളവറ്റ കരുണ വേണം. കരുണ കൈവന്നിടാൻ എന്തു വേണം ഗുരു? ഹരി മാത്രം ശരണമെന്നോർമ്മ വേണം. അതിനു നാം എന്തു ചെയ്വേണ്ടു ഗുരു? അതിനു ഹരിനാമ കീർത്തനം തന്നെ വേണം. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. നാരായണ സകല സന്താപനാശക ജഗന്നാഥ വിഷ്ണു ഹരിനാരായണ. നമോ ഓം വിഷ്ണുപദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നാമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ. ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാം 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
Hare Ram, Ram Ram, Hare Hare. Jai Radha Shyam Sundar Radha Shyam Sundar Radhe. Jai Radha Muralidhari Radha Muralidhari Radhe. Jaya Radhe, Jaya Radhe, Jaya Radhe, Jaya Sri Radhe. Jaya Radhe, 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 Sri Radhe. Radha Rani ki Jai, Maharani ki Jai. Radha Rani ki Jai, Maharani ki Jai. बोलो बरसाना वासी की जय जय जय. बोलो ठाकुर रानी की जय जय जय. जय प्रभुपादा, जय प्रभुपादा, जय प्रभुपादा, जय प्रभुपादा. जय जगद्गुरु श्रील प्रभुपादा. जय भक्ति वेदांत स्वामी प्रभुपादा. Nitai Gaura Hari Bol, Hari Bol, Hari Bol. Nitai Gaura Hari Bol, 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 Hari Bol. Namaste. Hare Krishna Mataji. Thank you Mataji. Prema Hare Krishna. Mataji. Subramanya Prabhuji ആദ്യം ചൊല്ലും. പ്രഭുജി പ്രഭുജി ചൊല്ലും. എന്നിട്ട് പ്രേമ മാതാജി ചൊല്ലും. നാരായണം ഭജ നാരായണം, ലക്ഷ്മി നാരായണം ഭജ നാരായണം. വൃന്ദാവന സ്ഥിതം നാരായണം, ദേവവൃന്ദൈരഭീഷ്ടുതം നാരായണം. ദിനകരമധ്യകം നാരായണം, ദിവ്യ കനകാംബരതരം നാരായണം. പങ്കജലോചനം നാരായണം, ഭക്തസങ്കടമോചനം നാരായണം. അജ്ഞാനനാശകം നാരായണം, ശുദ്ധവിജ്ഞാനഭാസകം നാരായണം. ശ്രീവത്സഭൂഷണം നാരായണം, നന്ദഗോവത്സപോഷണം നാരായണം. ശൃംഗാരനായകം നാരായണം, പദഗംഗാവിധായകം നാരായണം. നാരായണം ഭജേ നാരായണം, ലക്ഷ്മി നാരായണം ഭജേ നാരായണം. നാരായണം ഭജേ നാരായണം, ലക്ഷ്മി നാരായണം ഭജേ നാരായണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ചൊല്ലിക്കൊള്ളും മാതാജി. ശ്രീകൃഷ്ണാഷ്ടകം. വസുദേവസുധം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരു. അദസി പുഷ്പസങ്കാശം ഹാരനൂപുരശോഭിതം രത്നകങ്കണകേയൂരം കൃഷ്ണം വന്ദേ ജഗദ്ഗുരു. കുടിലാലക സംയുക്തം പൂർണ്ണചന്ദ്രനിബാനനം വിലസത്കുണ്ടലധരം കൃഷ്ണം വന്ദേ ജഗദ്ഗുരു. മന്ദാരഗന്ധ സംയുക്തം ചാരുഹാസം ചതുർഭുജം ബഹിർപിഞ്ചാവചൂടാംഗം കൃഷ്ണം വന്ദേ ജഗദ്ഗുരു. ഉത്പുല്ലപത്മപത്രാക്ഷം നീലജീമൂദസന്നിഭം യാധവനം ശിരോരത്നം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. രുക്മിണീകേളി സംയുക്തം പീതാംബരസുരശോഭിതം അവാപ്ത തുളസീഗന്ധം കൃഷ്ണം വന്ദേ ജഗദ്ഗുരു. ഗോപികാനം കുജദ്വന്ദ കുങ്കുമാങ്കിതവക്ഷസം ശ്രീനികേതം മഹേശ്വേസം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ശ്രീവത്സാംഗം മഹോരസ്തം
വനമാല വിരാജിതം ശംഖചക്രധരം ദേവം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. കൃഷ്ണാഷ്ടകമിധം പുണ്യം പ്രാതരുത്തായയാം പഠേത് കോടിജന്മകൃതം പാപം സ്മരണാത്തസ്യ നശ്യതി. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധന്യ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു എവരിബഡി. സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. പിന്നെ കുറച്ച് ഒരു 5 മിനിറ്റ്. ഹരേ കൃഷ്ണ. അത് കഴിഞ്ഞിട്ടേ നമുക്ക് 9th ലെസൺ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ. അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. കാഞ്ചന ഗൗരംഗീ രാധേ വൃന്ദാവനേശ്വരി സഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേ. നമസ്തേ സരസ്വതി ദേവി ഗൗരവാണി പ്രചാരിണി നിർദേശ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. കോൾഡാണ് മാതാജി. ഹരേ കൃഷ്ണ. മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. നമ ഓം വിഷ്ണുപദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമി ഇതി നാമേ. നമസ്തേ സരസ്വതി ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണി. ജയ ഹോ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗർ ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ രാമ
Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare. Hare Krishna, everybody. Hare Krishna. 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 Hare Hare Krishna, Krishna. Hare Krishna. Hare Krishna. Okay. Start ചെയ്യാം നമ്മൾക്ക് ആദ്യം എല്ലാ ആചാര്യന്മാരെയും നമസ്കരിച്ചുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമുക്ക് ഗോലോക ചാർട്ട് നോക്കാം. ഞാന് സൂം ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ അതില് ടാബിൽ എത്രയും സൂം ചെയ്യാൻ പറ്റുള്ളൂ അവരവരുടെ ഡിവൈസിൽ സൂം ചെയ്യുക. ഓക്കെ, കോവിഡാണ്, തലവേദന, കസ്റ്റമൈൻഡ് ആണ്, ക്ഷമിക്കുക. വീഡിയോ ഓഫ് ചെയ്യാനേ. ഗോലോക ചാർട്ട്, ഇതാണ് നമ്മുടെ ഗോലോക ചാർട്ട് എന്ന് പറയുന്നത്. അവരവരുടെ ഡിവൈസിൽ വലുതാക്കി നോക്കുക. എൻ്റെ ഇത്രേ കാണാൻ പറ്റുള്ളൂ. അപ്പം ആദ്യം കാണുന്നത് റൗണ്ടിലുള്ള ആ റൗണ്ട് ഷേപ്പിലുള്ളത്. ആ റൗണ്ട് ഷേപ്പ് എന്താണ്? നമ്മുടെ ശരീരം, പഞ്ചഭൂതങ്ങളാണ്. ശരീരം നിർമ്മിച്ചിരിക്കുന്ന പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്? റൗണ്ട് ചെയ്തിരിക്കുന്നത്. ഈ താഴെ ഏറ്റവും താഴെ കാണുന്ന ഓഷനാണ് ഗർഭോദക ഓഷൻ എന്ന് പറയുന്ന ഗർഭോദകശായി വിഷ്ണു എന്ന് പറയുന്ന വിഷ്ണുവാണ് അവിടെ ശയിക്കുന്നത്. ഗർഭോദകശായി വിഷ്ണുവിന്റെ അടുത്ത് എന്ത് മഹാലക്ഷ്മി സർവീസ് കൊണ്ടിരിക്കുന്നു, കാലടവി കൊടുത്തു. ഹരേ കൃഷ്ണ മാതാജി, നെറ്റ് ഇഷ്യൂ തോന്നുന്നു, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യൂ കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സോറി മാതാജി, അത് ഹാങ് ആയി പോയി. നെറ്റിന് സൗണ്ട് ഒരു ഇതുണ്ടായിരുന്നു മാതാജി, ഒരു ചലമ്പിക്കുന്ന പോലെ ഒരു സൗണ്ട് ഉണ്ടായിരുന്നു. നെറ്റിന് എന്തോ ഇഷ്യൂ ഉണ്ടെന്ന് തോന്നുന്നു മാതാജി. ഹരേ കൃഷ്ണ. ഞാൻ ഒന്നും കൂടി ഒന്ന് ഷെയർ ചെയ്യാം. അതല്ലെങ്കിലും എന്റെ ഇതിൽ വരുന്നില്ലെങ്കിലും മാതാജി ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഇപ്പൊ വേണ്ട, ഞാൻ പറയുന്നു. ഒരു മിനിറ്റ്. ഇതാണ് ഗർഭോദകശായി ഓഷൻ. ഗർഭോദകശായി ഓഷന്റെ ഗർഭോദക ഓഷൻ. ഗർഭോദകശായി വിഷ്ണു ആണ് അതിൽ ശയിക്കുന്ന വിഷ്ണു. ആ ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നാണ് ബ്രഹ്മാവ് വരെ ഇരിക്കുന്ന ബ്രഹ്മലോകം ഉണ്ടായിരിക്കുന്നത്. ഓക്കെ, ഇവിടെ കാണാം നമ്മൾക്ക് ബ്രഹ്മാവ് ഏറ്റവും മുകളിലായിട്ട്. അതാണ് നമ്മൾ ഇന്നലെ കണ്ടത്. ആ ബ്രഹ്മ ഭുവനാലോക പുനരാവർത്തിനോർജുന. അപ്പം അതിന്റെ താഴെയുള്ള ആ താമരപ്പൂവിന്റെ ആ നാളത്തിലാണ് നമ്മളുടെ ഓരോരുത്തരും നമ്മൾ ജീവിക്കുന്ന ഭൂമി ഉൾപ്പെടെയുള്ള എല്ലാം സ്ഥിതി ചെയ്യുന്നത്. അപ്പം അതിന്റെ തൊട്ടിപ്പുറത്ത് എന്താ കാണുന്നത്? പോൾ സ്റ്റാർ ആണ്. ധ്രുവൻ ചോദിച്ചു വാങ്ങിയ ധ്രുവലോകമാണ് തൊട്ടിപ്പുറത്ത് കാണുന്നത്. ഓക്കെ, നിങ്ങൾ ഗോലോക ചാർട്ട് രേണു മാതാജിയോ മിനി മാതാജിയോ സെൻഡ് ചെയ്യും. അപ്പൊ പതുക്കെ ഇരുന്ന് നോക്കിയാൽ മതി. ഇപ്പൊ ജസ്റ്റ് മനസ്സിലാക്കി പോവുക.
അപ്പൊ അതിന്റെ അടുത്തുള്ളതാണ് എന്ത് ക്ഷീരോദകശായി വിഷ്ണു എന്ന് പറയുന്നത്, പാലാഴിയിൽ ശയിക്കുന്ന വിഷ്ണു. ആ വിഷ്ണുവാണ് ഓരോരുത്തരുടെയും ഉള്ളില് പരമാത്മാവായിട്ട് സ്ഥിതി ചെയ്യുന്നത്. അപ്പം അതിന്റെ ബ്രഹ്മാവിരിക്കുന്ന ബ്രഹ്മലോകത്തിന് തൊട്ട് താഴെ സത്യലോകമാണ് ബ്രഹ്മലോകം എന്ന് പറയുന്നത്. അതിന്റെ താഴെ തപോലോകം, 4 കുമാരന്മാര് വസിക്കുന്ന തപോലോകം. അതിന്റെ താഴെ ജനലോകം, പ്രജാപതികൾ വസിക്കുന്ന ജനലോകം. അതിന് താഴെ മഹർലോകം, ഭൃഗുമുനിയൊക്കെ വസിക്കുന്ന മഹർലോകം. അതിന് താഴെ സ്വർലോകം, സ്വർഗം എന്ന് പറയുന്ന സ്വർലോകം. അതിന് താഴെ ഭുവർലോകം, ഭുവർലോകത്തിലാണ് ഗോസ്ലി സ്പിരിറ്റുകളൊക്കെ ഉള്ളത്, പ്രേതാത്മാക്കളൊക്കെ ഉള്ളത്, ശരീരം കിട്ടാതെ വലയുന്ന പ്രേതാത്മാക്കളൊക്കെ. നമ്മള് മനുഷ്യരെക്കാളും അവർക്ക് കുറച്ചും കൂടി കഴിവുണ്ട്. അതിന് തൊട്ട് താഴെയാണ് ഭൂർലോകം എന്ന് പറയുന്ന നമ്മളുടെ ഭൂമി എന്ന് പറയുന്നത്. ഇത്രയും 7 ലോകങ്ങളായി. അപ്പൊ ബ്രഹ്മാവ് തൊട്ട് താഴെയുള്ള 7 ലോകങ്ങൾ എന്തൊക്കെയാണ്? സത്യലോകം, തപോലോകം, ജനലോകം, മഹർലോകം, സ്വർലോകം, ഭുവർലോകം, ഭൂർലോകം. അതിന് താഴെയാണ് പാതാള ലോകങ്ങൾ. അതല, വിതല, സുതല, തലാതല, രസാതല, പാതാള എന്ന് പറയുന്ന 7 ലോകങ്ങൾ. ഇങ്ങനെയാണ് നമ്മള് ഈരേഴ് 14 ലോകങ്ങൾ എന്ന് പറയുന്നത്. ഈരേഴ് 14 ലോകങ്ങൾ. ഭഗവാൻ എന്താ പറയുന്നത്? ലോകത്രയം എന്നാ പറയുന്നത്. 3 ലോകമാണ്. ഈ ഇത്രയും കാണുന്നത് മെറ്റീരിയൽ വേൾഡും, ബാക്കിയുള്ളത് ഭഗവാൻ പറഞ്ഞിരിക്കുന്ന 3ാമത്തെ ലോകം സ്പിരിച്വൽ വേൾഡുമാണ്. ഈ താഴെയുള്ള നാഗലോകങ്ങളാണ് പാതാളം എന്ന് പറയുന്നത്. അതിന് താഴെ മഹാലക്ഷ്മിക്ക് തൊട്ട് മുകളിലായിട്ട് നമുക്ക് കാണാം 28 തരം നരകലോകങ്ങളാണ്. ഭഗവാൻ കൂടെ തന്നെയുണ്ട്. നരകത്തിലാണെങ്കിലും ഭഗവാൻ നമ്മളുടെ കൂടെ ഉണ്ടാകും. അതിന് പുറത്താണ് മഹത്തത്വം എന്ന് പറയുന്ന ഭഗവാന്റെ ശക്തി. അതിന് തൊട്ട് മുകളിലായിട്ട് ദേവിമാരെ കാണാം, ദേവിയെ കാണാം നമുക്ക്. അതാണ് ദേവി ലോകങ്ങൾ എന്ന് പറയുന്നത്. അതിനു മുകളിലായിട്ട് സദാശിവ ലോകം കാണാം. ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി പോയാൽ മതി. പിന്നെ വീട്ടിലിരുന്നിട്ട് സമാധാനമായിട്ടിരുന്ന് നോക്കി മനസ്സിലാക്കിയാൽ മതി. അതിന് മുകളിലായിട്ട് കാണുന്നതാണ് ആര്? കാരണ ഓഷനാണ് കാണുന്നത്. കാരണ ഓഷനിൽ ശയിക്കുന്ന കാരണോദകശായി വിഷ്ണു. ഓരോരോ മുഖങ്ങളിൽ നിന്നും 1000 ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കാരണോദകശായി വിഷ്ണു. അതിന് മുകളിലായിട്ട് നമുക്ക് ബ്രഹ്മജ്യോതി കാണാം. സദാശിവ ലോകത്തിന് മുകളിലായിട്ട് ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് നമുക്ക് കാണാം. കാരണ ഓഷനാണ് ഈ കാണുന്നത്. വിരജ നദിയൊക്കെ ഒഴുകുന്ന ഈ കാരണ ജലവും അതിന് മുകളിലുള്ള വേൾഡ് സ്പിരിച്വൽ വേൾഡും താഴെയുള്ളത് മെറ്റീരിയൽ വേൾഡുമാണ്. നമ്മുടെ 2 ലോകങ്ങളെയും തമ്മിൽ ഡിഫറൻസ് ഇതിൽ ഉള്ളത് ബോർഡർ ആയിട്ടുള്ളത് കാരണ ഓഷനാണ്. അതിന് മുകളിലായിട്ട് എന്ത് കാണാം നമുക്ക്? ഇതാണ് വിഷ്ണു ലോകം, വൈകുണ്ഠം എന്ന് പറയുന്ന ലോകം. വൈകുണ്ഠത്തില് ചുറ്റുമായിട്ട് മുഴുവനായിട്ട് എന്തൊക്കെയാണ്? ഭഗവാന്റെ എല്ലാ തരം 1000 തരം അവതാരങ്ങളുണ്ട്. എല്ലാവരും ഓരോരോ ഇതുപോലെ ഓരോരോ ലോകങ്ങളുണ്ട് അവിടെ. താമരപ്പൂവിന്റെ ഷേപ്പിലാണ് അത്. അതിന്റെ ഇതളുകളിലായിട്ട് സംകർഷനുണ്ട്, വാമനമൂർത്തിയുണ്ട്, വരാഹമൂർത്തിയുണ്ട്, നരസിംഹസ്വാമിയുണ്ട്. ഇതെല്ലാം ശ്രീരാമചന്ദ്രൻ ഉൾപ്പെടെ എല്ലാവരും ഉണ്ട്. എങ്കിൽ പോലും അതിന് മുകളിലായിട്ട് കാണുന്നത് ശ്രീരാമചന്ദ്രൻ ഇരിക്കുന്ന അയോധ്യയാണ്. അതിന് മുകളിലായിട്ട് കാണുന്നത്. പിന്നെ സദാശിവ ലോകത്തിന് തൊട്ട് മുകളിലായിട്ട് യമലോകം കാണും. നമ്മൾക്ക് നന്നായിട്ട് സൂം ചെയ്ത് വീട്ടിലിരുന്ന് നോക്കുമ്പോൾ നമ്മൾക്കത് മനസ്സിലാകും. അതിനുശേഷം കാരണ ഓഷനാണ്. അതിലാണ് വിരജാ നദി, ഗോലോകത്തിൽ നിന്ന് വന്ന് കൂടുന്ന വിരജാ നദിയുള്ളത്, സംഗമിക്കുന്ന വിരജാ നദി. പുണ്യ നദിയാണ് വിരജാ നദി എന്ന് പറയുന്നത്. അതിന് മുകളിലായിട്ട് എന്താണ് നമ്മൾ കാണുന്നത്? അയോധ്യ കാണുന്നു. അയോധ്യയ്ക്ക് മുകളിലായിട്ട് എന്ത് കാണുന്നു? ഈ പിങ്ക് കളറിലുള്ളതാണ് നമ്മളുടെ ഗോലോകം എന്ന് പറയുന്ന ശ്രീകൃഷ്ണനും രാധാറാണിയുമായിട്ട് വിരാജിക്കുന്ന ഗോലോകം. ധർമാർത്ഥ കാമ മോക്ഷങ്ങളാണ് അതിന് 4 ചുറ്റും ഇരിക്കുന്നത് ഡോറായിട്ട്. ഇതിൽ തന്നെ നമ്മൾക്കറിയാം ഇവിടെ മോക്ഷം, ഇത് ദ്വാരക, മഥുര, പിന്നെ ജഗന്നാഥ സ്വാമി ഇരിക്കുന്ന പുരി, ഇതെല്ലാം നമുക്ക് ഇതിൽ കാണാം. വാൾസിൽ കാണാം. നമുക്ക് ചുറ്റുമുള്ളത് ധർമാർത്ഥ കാമ മോക്ഷങ്ങളാണ്. 4 വേദങ്ങളും ഇതിന്റെ 4 ചുറ്റുമായിട്ട് ഉണ്ട്. 4 ഡോറായിട്ട് സ്ഥിതി ചെയ്യുന്നു. ഓരോ ഇതളിലും ഓരോരോ കളർ കൊടുത്തിരിക്കുന്നത് എന്താന്ന് വെച്ചാല് അതില് ശാന്തഭാവമുണ്ട്, ദാസ്യഭാവമുണ്ട്, സഖ്യഭാവമുണ്ട്, വാത്സല്യഭാവമുണ്ട്, മാധുര്യഭാവമുണ്ട്. വാത്സല്യം എന്ന് പറഞ്ഞാൽ യശോദ റാണി, യശോദ അമ്മ, പിന്നെ ദേവകി മാതാവ്, അങ്ങനെയുള്ളവരുടെ വാത്സല്യം. ശാന്തഭാവം എന്ന് പറഞ്ഞാൽ പശുക്കൾ, അതുപോലെയുള്ളതൊക്കെ. ദാസ്യഭാവം ഹനുമാൻ സ്വാമിയെ പോലെയൊക്കെ. സഖ്യഭാവം അർജുനനെ പോലെ. അർജുനൻ ആരാണ്? ശരിക്കും വിശാഖ സഖിയാണ്, ഭഗവാന്റെ സഖിയാണ്, രാധാറാണിയുടെ സഖിയാണ് വിശാഖ.
ആ വിശാഖ സഖിയാണ് അർജുനനായിട്ട് വന്നിരിക്കുന്നത്. പിന്നെയുള്ളത് മാധുര്യ ഭാവം, എല്ലാ ഗോപിമാരുടെയും കൂടെ ഉള്ള മാധുര്യ ഭാവം. ഇത്രയുമാണ് മെയിൻ ആയിട്ടുള്ള പോയിന്റ്സ് ഇതിൽ പറയാനുള്ളത്. ഗോലോക ചാർട്ട് എന്ന് പറയുന്നത് ഇതാണ് നമ്മളുടെ വീട് എന്ന് ഭഗവാൻ ഇന്നലെ പറഞ്ഞിരിക്കുന്നത്. ചിന്താമണി സത്മസുകൽപ്പിച്ച് ലക്ഷാവൃതേഷു സുരഭീരഭിപാലയന്തം ലക്ഷ്മി സഹസ്ര ശതസംഭ്രമ സേവ്യമാനം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി എന്ന് പറയുന്ന ഗോലോകമാണ് ഈ കാണുന്നത്. ഓക്കെ, ക്ലിയർ ആയോ എല്ലാവർക്കും? ഇതിനെ തൊട്ട് താഴെ നമുക്ക് കാണാം എന്ത് അയോധ്യ കാണാം. അതുപോലെ താഴെ വൈകുണ്ഠം, സംഘർഷനും എല്ലാ മൂർത്തികളും എല്ലാവരുമുള്ള അനിരുദ്ധനും പ്രദ്യുമ്നും എല്ലാവരുമുള്ള ആ വൈകുണ്ഠ ലോകം. അതിന് താഴെ നമ്മൾ കണ്ടു കാരണോദകശായി വിഷ്ണു, കാരണാംശം കണ്ടു, നമ്മൾ സദാശിവ ലോകം കണ്ടു. ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് ഇവിടെ വരെ മാത്രമേ ഉള്ളൂ. ഇനി ഇത് കൂടുതൽ സൂക്ഷിച്ചു നോക്കിയാൽ ഒരു വര പോലെ ഇങ്ങനെ വെള്ള കളറിൽ ഇങ്ങനെ പോകുന്നത് കാണാം. എന്താണത്? നമ്മളെ ചൊല്ലുന്ന ശ്രീകൃഷ്ണ മഹാമന്ത്രം ഗോലോകത്തിൽ നിന്ന് വന്നതാണ്. അത് മാല പോലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും ചൊല്ലുന്ന ഓരോ മണിയും അതിൽ പോയിട്ടാണ് ചേരുന്നത്. സൂക്ഷിച്ചു നോക്കിയാൽ കാണാം വൈറ്റ് കളറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഗോലോകത്തിൽ ചെന്നാണ് തീരുന്നത്. ഓക്കെ, മനസ്സിലായോ? ഹരേ കൃഷ്ണ. ഒരു ദിവസം കൂടി നമ്മൾ 17th ഡേ കൂടി നമ്മൾ ഒന്നുകൂടി ഇത് ഡിസ്കസ് ചെയ്യും. ഇപ്പൊ വീട്ടിലിരുന്നിട്ട് അതൊന്ന് നന്നായിട്ട് പഠിക്കുക. നമുക്കപ്പോ 9th ലെസണിലേക്ക് പോകാം. ഒരു സെക്കൻഡ് ഞാനൊന്ന് ഷെയർ ചെയ്യട്ടെ. ഓക്കെ, സോറി. ഹരേ കൃഷ്ണ. എന്റെ മറ്റേ ക്ലാസ്സിൽ വായിക്കുന്ന PDF ആയിരുന്നു, റെസിറ്റേഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. രാജവിദ്യ, രാജഗുഹ്യ യോഗം. ഇന്നലെ നമ്മൾ എന്താ പഠിച്ചത്? അക്ഷരബ്രഹ്മയോഗം എന്ന് പറയുന്ന അക്ഷരം അക്ഷയമായിട്ടുള്ള ബ്രഹ്മമായിട്ട് കണക്ട് ചെയ്യുന്നത് എന്താണ്, എങ്ങനെയാണ് മഹോത്സവമാക്കി നമ്മളുടെ ഡെത്ത് എന്ന് പറയുന്നത് മാറ്റേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഇന്നലെ പഠിച്ചത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലെസൺ ആണ്. എല്ലാ ശ്ലോകങ്ങളും, ഓൾമോസ്റ്റ് എല്ലാ ശ്ലോകങ്ങളും ഇമ്പോർട്ടന്റ് തന്നെയാണ്. എന്നാലും മെയിൻ ആയിട്ടുള്ളത് എന്തൊക്കെയാണ് ചോദിച്ചത്? അർജുനൻ കുറെ ക്വസ്റ്റ്യൻസ് ചോദിച്ചു. എന്തൊക്കെയാണ്? അധ്യാത്മം എന്താണ്, ബ്രഹ്മം എന്താണ്, കർമ്മം എന്താണ്, പിന്നെ അതിദൈവം എന്താണ്, അതിയജ്ഞം എന്താണ്, അതിഭൂതം എന്താണ്? ഇത്രയും ക്വസ്റ്റ്യൻസ് ചോദിച്ചു. അധ്യാത്മം എന്ന് പറയുന്നത് ബ്രഹ്മം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. ആത്മാവും കൂടി ബ്രഹ്മം തന്നെയാണ്. അധ്യാത്മം എന്ന് പറയുന്നത് ആത്മാവിന്റെ പ്രോപ്പർട്ടീസ്, അതും ഈ നമ്മളുടെ ശരീരവും ഇന്ദ്രിയങ്ങളും എല്ലാം ചേർന്നതാണ് എന്ത്? അധ്യാത്മം എന്ന് പറയുന്നത്. കർമ്മം എന്ന് പറയുന്നത് നമ്മളുടെ ശരീരം വളരാൻ ഉപയോഗിക്കുന്ന കർമ്മങ്ങളെയാണ്, ഫലോദിഷ്ട കർമ്മങ്ങളാണ് എന്ത്? കർമ്മം എന്ന് പറയുന്നത്. അതിഭൂതം എന്ന് പറയുന്നത് നമ്മുടെ മെറ്റീരിയൽ പ്രകൃതിയാണ്, മെറ്റീരിയൽ നേച്ചർ എന്ന് പറയുന്നത്. അതിദൈവം എന്ന് പറയുന്നത് എല്ലാ ദേവന്മാരും ഭഗവാന്റെ തന്നെ രൂപത്തിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അത് നമ്മൾ 11ാമത്തെ ലെസണിൽ നമ്മൾ കാണും. അപ്പം ഭഗവാന്റെ ആ രൂപം, വിശ്വരൂപം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഒരു മരത്തിന്റെ ചുവട്ടിലെ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ശാഖകളിലേക്കും എല്ലായിടത്തേക്കും വെള്ളം എത്തുന്നത് പോലെ തന്നെ ഭഗവാനെ തന്നെ നമസ്കരിച്ചു കഴിഞ്ഞാൽ എല്ലാ ദേവന്മാരും അതോടുകൂടി പ്രസാദിക്കും എന്ന് പറഞ്ഞത്. പക്ഷെ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ ചെയ്തോളൂ, അതൊന്നും സ്റ്റോപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. കൂടോത്ര മന്ത്രവാദം പോലെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ പോകരുത്. അതുപോലെ തന്നെ നോൺ വെജിറ്റേറിയൻ കഴിക്കുക, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് കൊണ്ടുവരിക. എന്തുകൊണ്ടാണ്? നമ്മൾക്ക് മനസ്സിലായി
നമ്മളെ പോലെ തന്നെയാണ് അവരും, നമ്മളുടെ തന്നെ ഡെസ്റ്റിനേഷനാണ് അവരുടെയും. ഭഗവാന്റെ അടുത്തേക്ക് പോവുക എന്നുള്ളതാണ് മറ്റൊരു ഏതൊരു ആത്മാവിന്റെയും ആ ഒരു ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. ഭഗവാൻ തന്നെ പറയുന്നു, ആരെയും ഉപദ്രവിക്കരുത്, സർവഭൂത ഹിതേരഥാഹ എന്ന് പറയുന്നു. അതുകൊണ്ട് അത് മാത്രമല്ല, നമ്മൾ 4 കാര്യങ്ങളാണ് നമ്മൾ ചെയ്യരുത് എന്ന് പറയുന്നത്. എന്താണ്? ഒന്ന്, നോൺ വെജിറ്റേറിയൻ കഴിക്കുക എന്നുള്ളത്. എന്തുകൊണ്ടാണ് നോ മീറ്റ് ഈറ്റിംഗ് എന്ന് പറയുന്നത്? നമ്മളുടെ ആ ഇലമെന്റ് എന്താണ്? കമ്പാഷൻ എന്ന് പറഞ്ഞ ഇലമെന്റ്, നമ്മളുടെ ഉള്ളിലുള്ള കമ്പാഷൻ എന്ന് പറയുന്ന ഇലമെന്റിനെ അത് ബാധിക്കും, നമ്മളുടെ തപശ്ചര്യയെ അത് ബാധിക്കും. അതുകൊണ്ടാണ് അത് ചെയ്യരുത് എന്ന് പറയുന്നത്. പിന്നെ എന്താണ്? നോ ആൽക്കഹോൾസ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ആൽക്കഹോൾസ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന്റെ സ്റ്റെബിലിറ്റിയാണ് പോവുക. ഏതു നേരവും ഭഗവാൻ എന്താ ഇന്നലെ പറഞ്ഞത്? സർവേഷു കാലേഷു മാമനുസ്മര. നമ്മൾ കള്ള് കുടിച്ചു കഴിഞ്ഞാലോ ഡ്രഗ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാലോ നമ്മളുടെ മനസ്സ് ആ ഭഗവാനിലേക്ക് ഉണ്ടാവില്ല. എത്രയോ മണിക്കൂറുകളാണ് നമ്മളുടെ വേസ്റ്റ് ആയിട്ട് പോവുക. എന്താ സംഭവിക്കുക? നമ്മളുടെ മൈൻഡിന്റെ സ്റ്റെബിലിറ്റി നഷ്ടപ്പെടും. നമ്മളുടെ തപശ്ചര്യയെ അത് ബാധിക്കും. അതുകൊണ്ടാണ് അത് ചെയ്യരുത് എന്ന് പറയുന്നത്. പിന്നെയുള്ളത് ഗാംബ്ലിംഗ് ആണ്. നോ ഗാംബ്ലിംഗ്. ചൂത് കളി, പൈസ വെച്ചിട്ടുള്ള ചീട്ടുകളി, അതൊക്കെ നമ്മൾക്ക് നിഷിദ്ധമാണ്. വൈഷ്ണവരായി കഴിഞ്ഞാൽ അത് നിഷിദ്ധമാണ്. എന്തുകൊണ്ടാണ്? നമ്മുടെ ട്രൂത്ത്ഫുൾനെസ് എന്ന് പറയുന്ന ആ ഇലമെന്റിനെയാണ് അത് ബാധിക്കുക. ട്രൂത്ത്, സത്യം എന്ന് പറയുന്നത്, അതിൽ നുണയാണ്, കള്ളത്തരാണ് നമ്മൾ ചെയ്യുക. അതുകൊണ്ടാണ് അത് നമ്മുടെ ട്രൂത്തിനെ ബാധിക്കും എന്ന് പറയുന്നത്. അതുകൊണ്ട് അത് നമ്മൾ ചെയ്യരുത് എന്ന് പറയുന്നത്. നോ ഇല്ലിസിറ്റ് സെക്സ് എന്ന് പറയുന്നത്, നോ ഇല്ലിസിറ്റ് റിലേഷൻസ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അത് നമ്മുടെ ക്ലീൻലിനെസ്സിനെ ബാധിക്കും. ശൗചം എന്ന് പറയുന്നതിനെ ബാധിക്കും. അതുകൊണ്ടാണ് അത് ചെയ്യരുത് എന്ന് പറയുന്നത്. മാത്രമല്ല, പരീക്ഷിത മഹാരാജാവ് കലിക്ക് ഇരിക്കാൻ കൊടുത്ത 4 സ്ഥലങ്ങൾ ഇതൊക്കെയാണ്. ബ്രോത്തൽസ്, അതുപോലെയുള്ള ഗോൾഡും അതിൽ പെടും. ഗോൾഡ് എന്ന് പറയുന്നതിലും കലി ഇരിക്കുന്നുണ്ട് കലിയുഗത്തിൽ. അതുകൊണ്ടാണ് അത് അതിനു വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ് ധാരാളം പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവുന്നത്. പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ തന്നെ ഇപ്പൊ ബുദ്ധിമുട്ടാവുന്നത് അതുകൊണ്ടാണ്. കലിയിരിക്കുന്നത് കൊണ്ടാണ്. അത് മനസ്സിലാക്കിയവരാണെങ്കിലോ വളരെ ഹാപ്പി ആയിട്ട് ജീവിക്കും. ബ്രഹ്മ നിർവാണം എന്ന് പറയുന്നത് ഈ ജന്മത്തിൽ തന്നെ അവർക്ക് സാധിക്കുകയും ചെയ്യും. ഹാപ്പി ആയിട്ട് അവര് ജീവിച്ചു പോകും. ഗൃഹസ്ഥാശ്രമിയായിരുന്നാൽ തന്നെ നമ്മൾക്ക് സന്യാസ ജീവിതവും അതിന്റെ കൂടെ തന്നെ ഈസി ആയിട്ട് നടത്തിക്കൊണ്ടു പോകാം. എങ്ങനെയാണ്? നമ്മളെ തന്നെ കൺട്രോൾ ചെയ്യുമ്പോൾ നമ്മൾക്ക് അത് ഈസി ആയിട്ട് നടത്തിക്കൊണ്ടു പോകാം. പിന്നെ നമ്മൾ കണ്ടത് അതിഭൂതം എന്ന് പറയുന്നത് മെറ്റീരിയൽ നേച്ചറാണ്. അതിദൈവം ഭഗവാന്റെ തന്നെ ശരീരത്തിന്റെ ഓരോരോ പാർട്ടിലായിട്ട് വന്നിട്ടുള്ള ദേവന്മാരാണ്. അതിദൈവം എന്ന് പറയുന്നത് അതിയജ്ഞൻ എല്ലാവരുടെയും ഹൃദയത്തിന് ഉള്ളിലിരിക്കുന്ന ഭഗവാൻ തന്നെയാണ്, പരമാത്മാവ് തന്നെയാണ്. നമ്മളിപ്പോ കണ്ടു ക്ഷീരോദകശായി വിഷ്ണുവാണ് എല്ലാവരുടെയും ശരീരത്തില് പരമാത്മാവായിട്ട് ഡിവൈഡ് ആയിട്ട് വരുന്നത്. നമ്മളൊക്കെ മരിച്ചു പോകുന്നു, അല്ലെങ്കിൽ ആത്മാവ് നമ്മളുടെ ബോഡിയിൽ നിന്ന് വേറൊരു ബോഡിയിലേക്ക് പോകുമ്പോൾ ഈ പരമാത്മാവ് പോയിട്ട് ക്ഷീരോദകശായി വിഷ്ണുവിൽ പോയി ലയിക്കും. അതിനുശേഷം നമ്മളൊരു ബോഡി എടുത്തു കഴിയുമ്പോൾ ആ ബോഡിയുടെ കൂടെ തന്നെ വീണ്ടും അത് തിരിച്ചു വരും. അങ്ങനെയാണ് ചെയ്യുക. ക്ഷീരോദകശായി വിഷ്ണു എന്ന് പറയുന്നത് പാലാഴിയിൽ ശയിക്കുന്ന വിഷ്ണുവിന്റെ ഡ്യൂട്ടിയാണ്. കൃഷ്ണന്റെ അവതരണങ്ങളാണ് ശരിക്കും മഹാവിഷ്ണു എന്ന് പറയുന്നത്. നമ്മൾ വിചാരിക്കുക എന്താ മഹാവിഷ്ണുവാണ് മെയിൻ ആയിട്ടുള്ളത് എന്ന്. ശ്രീകൃഷ്ണനിൽ നിന്നാണ് എല്ലാ അവതരണങ്ങളും വന്നിരിക്കുന്നത്. അപ്പം ശ്രീകൃഷ്ണൻ ചെന്ന് ചേർന്നത്, നമ്മൾ സ്റ്റോറി പറഞ്ഞതാണ്, അവതാരങ്ങളൊക്കെ ചെന്ന് ചേർന്നത് അപ്പം ഓരോ ഡ്യൂട്ടി ചെയ്യാനായിട്ടാണ് അവരിങ്ങനെ വന്നിരിക്കുന്നത്. ഇപ്പൊ നമ്മള് വീട്ടിൽ നടക്കുന്ന ഗൃഹനാഥൻ ബർമുഡയിട്ട് ഷോർട്സ് ഒക്കെ ഇട്ട് ബനിയനൊക്കെ ഇട്ട് വീട്ടിൽ നടക്കുന്നത് പോലെയാ കൃഷ്ണൻ ഗോലോകത്ത് നടക്കുന്നത്. അതേസമയം നമ്മൾ ഓഫീസിൽ പോകുമ്പോൾ കോട്ടൺ സ്യൂട്ടും ഒക്കെ ഇട്ട് നമ്മൾ ഫോർമൽസിൽ പോകുമ്പോൾ എങ്ങനെ ഇരിക്കും? അതുപോലെയാണ് മഹാവിഷ്ണു എന്ന് പറയുന്നത്. ഓരോ ഡ്യൂട്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മഹാവിഷ്ണു എന്ന് പറയുന്ന അവതാരങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഓക്കെ, അപ്പം അതിനുശേഷം അധിയജ്ഞൻ, അത് നമ്മുടെ ഹൃദയത്തിനുള്ളിൽ ഇരിക്കുന്നു. മിക്ക ലെസൺസിലും ഭഗവാൻ അത് പറയുന്നുണ്ട്. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടു, എല്ലാവരുടെയും ഹൃദയത്തിനുള്ളിൽ ഞാൻ വസിക്കുന്നു എന്ന് പറയുന്നു. ഈശ്വര സർവഭൂതാനാം ഹൃദയേ അർജുന തിഷ്ഠതി. 18ാമത്തെ ലെസണിൽ ഭഗവാൻ പറയുന്നുണ്ട്, എല്ലാവരുടെ ഹൃദയത്തിലും ഞാൻ ഈശ്വരനായിട്ട് വന്ന് വാഴുന്നു. എല്ലായിടത്തും പ്രസന്റ് എന്നതാണ് ഈശ്വരൻ എന്ന പദത്തിന്റെ അർത്ഥം. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ആദ്യത്തെ കുറച്ച് ശ്ലോകങ്ങളിൽ പഠിച്ചത്. അതിനുശേഷം നമ്മൾ എന്താ പഠിച്ചത്? അന്തകാലേശ മാമേവ സ്മരൻ മുക്വാക്കളേവരം. ലാസ്റ്റ് മൊമെന്റിൽ നമ്മൾ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ശരീരം വെടിയുമ്പോൾ ഭഗവാന്റെ തന്നെ രൂപത്തിൽ ഭഗവാൻ തന്നെ നമ്മൾ ഏറ്റെടുക്കും എന്ന് ഭഗവാൻ ഉറപ്പ് പറഞ്ഞിരിക്കുന്നു. യം യം വാപി സ്മരൻ ഭാവം, നമ്മൾ ഏതിനെയാണോ ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ ശരീരം വെടിയുന്നത് അതായിട്ടായിരിക്കും നമ്മൾ മാറുക. അതുകൊണ്ടാണ് ഏത് നേരവും ഭഗവാൻ പറയുന്നത് സ്മരിച്ചുകൊണ്ട് നടക്കാൻ നമ്മൾക്ക് അറിയില്ല.
അറിയില്ല എത്ര മിനിറ്റ് ഉണ്ട്. പരീക്ഷിത്ത മഹാരാജാവിന് അറിയാമായിരുന്നു 7 ദിവസമേ ഉള്ളൂ എന്നുള്ളത്. നമ്മൾക്ക് അതും അറിഞ്ഞുകൂടാ. നമ്മൾക്ക് എത്ര ദിവസമാണ് എത്ര മിനിറ്റ് ആണ് എന്നൊന്നും നമ്മൾക്ക് അറിഞ്ഞുകൂടാ. എത്ര യങ് ആണെങ്കിലും നമ്മളുടെ കർമ്മം ഒടുങ്ങിക്കഴിഞ്ഞാൽ നമ്മളുടെ ശരീരം വീണു പോകും. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഏത് നേരവും നമ്മൾ നാമം സ്മരിച്ചുകൊണ്ടിരിക്കുക. നാമമാണ് നമ്മളുടെ അംഗരക്ഷകനായിട്ട് ലാസ്റ്റ് മൊമെന്റ് വരെ നമ്മളുടെ കൂടെ ഉണ്ടാവുക. പോയി കഴിഞ്ഞാലും അത് പോയിരിക്കുന്ന ഇടത്തും നമ്മൾക്ക് അത് മാത്രമേ ഉണ്ടാവുള്ളൂ. നാമം എന്ന് പറയുന്നതും നമ്മൾ ചെയ്ത കർമ്മങ്ങളും. ഭഗവാൻ നമ്മളുടെ ഡെസ്റ്റിനി മാറ്റാനായിട്ട് ഭഗവാന് കഴിവുണ്ട്. എങ്ങനെയാണ് നമ്മൾ എത്രമാത്രം ഹാപ്പി ആയിട്ട് വിളിക്കുന്നുവോ അത്രത്തോളം ഭഗവാൻ ഹാപ്പി ആയിരിക്കും. അപ്പം ഭഗവാൻ നമ്മളുടെ ഡെസ്റ്റിനി എന്ന് പറയുന്നത് തന്നെ മാറ്റിത്തരും. നമ്മുടെ ഭാഗ്യം എന്ന് പറയുന്നത് ഇന്ന് നോക്കുന്നതായിരിക്കില്ല. ജാതകം നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും എന്തൊക്കെയൊക്കെ ഇഷ്യൂസ് ഒക്കെ ഉണ്ട് എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞാലും അതിനുശേഷം നമ്മൾ ശാന്തമായിട്ടിരുന്ന് നാമം ജപിച്ചു കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് പോയി നോക്കൂ, അതിന്റെ ആഗ്രഹങ്ങളൊക്കെ മാറി ഈശ്വരാധീനം ഉണ്ട് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ടാകും. ഭഗവാൻ ഏത് ഗ്രഹങ്ങളെയും നമ്മൾക്ക് അനുകൂലമായിട്ട് നിർത്താനുള്ള കഴിവുണ്ട്. ഭഗവാൻ അതിന്റെ ഉള്ളിലെല്ലാം എന്താണ് ചരടായിട്ട് വന്നിരിക്കുന്നു, മണികളെല്ലാം എന്നിൽ കോർത്തിരിക്കുന്നു എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. പരതരം നാണ്യത്തിഞ്ചിത സ്ത്രീധനം ചെയ്യുക. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് എന്താണ്? നാമം മാത്രമേ നമ്മൾക്ക് ഉള്ളൂ. പിന്നെ എല്ലാവരും പാടിയത് നാരായണ നാരായണ എന്നുള്ളതാണ്. നാരായണം ഭജി നാരായണം ഒക്കെ. എന്താണ് അതിന് കാരണം എന്ന് പറയുന്നത്? വിഷ്ണു സഹസ്രനാമത്തിലെ ലാസ്റ്റ് നമ്മൾ എന്താ എൻഡ് ചെയ്യുന്നത്? അർദ്ധാവിഷ്ണാശിലാശീത ഗോരിഷ്ടവ്യാദീശ വർത്തമാന സങ്കീർത്തി നാരായണ ശബ്ദ മാത്രം വിമുക്ത ദുഃഖാസുഖിനോ ഭവന്തു. അർദ്ധാവിഷണ്ണ, ആർത്തനായാലും വിഷണ്ണനായാലും സാഡായാലും അർദ്ധാവിഷ്ണാശിലാശീത തോറ്റുപോകും എന്നുള്ള ഭീതിയിലിരിക്കുമ്പോഴും ഗൗരീഷുചവ്യാധീഷു വർത്തമാന എത്ര ഘോരമായിട്ടുള്ള വ്യാധിയാണെങ്കിലും എന്താണ് ചെയ്യേണ്ടത്? സങ്കീർത്തിയ നാരായണ ശബ്ദം മാത്രം വിമുക്ത ദുഃഖാസുഖിനോ ഭവന്തു. എല്ലാ ദുഃഖങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിക്കാൻ നാരായണ എന്ന ശബ്ദത്തിന് സാധിക്കും എന്നുള്ളത് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ വിഷ്ണു സഹസ്രനാമം എന്ന് പറയുന്നത് എന്ത് ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാമായിരിക്കും, ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. നമുക്ക് ലെസണിലേക്ക് പോകാം. രാജവിദ്യ രാജഗുഹ്യ യോഗം എന്നതാണ് 9th ലെസന്റെ പേര്. രാജവിദ്യ എന്ന് പറഞ്ഞാൽ ദ കിങ് ഓഫ് ദ നോളജ് എന്നാണ്. രാജഗുഹ്യ യോഗം എന്ന് പറഞ്ഞാൽ ദ മോസ്റ്റ് കോൺഫിഡൻഷ്യൽ എന്നതാണ്. ദ മോസ്റ്റ് കോൺഫിഡൻഷ്യൽ നോളജ് ആണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്, ഭഗവാൻ പറയാൻ പോകുന്നത്. രാജവിദ്യ രാജഗുഹ്യ യോഗം എന്ന് പറയുന്നത് ദ കിങ് ഓഫ് ദ നോളജ്. ഇതുവരെ പറഞ്ഞത് നോളജ് തന്നെയായിരുന്നു. പക്ഷേ ഭഗവാൻ പറയുന്നു ഇന്ന് ഏറ്റവും മോസ്റ്റ് കോൺഫിഡൻഷ്യൽ ആയി സീക്രട്ട് ആണ്, ഇത് ആരോടും പുറത്ത് പറയരുത് എന്നതാണ് കോൺഫിഡൻഷ്യലിന്റെ അർത്ഥം തന്നെ. ഭഗവാൻ എന്താ ചെയ്തിരിക്കുന്നത്? 18 ലെസൺസിന്റെ നേരെ മിഡിലാണ് കൊണ്ടുവന്നത് രാജവിദ്യ രാജഗുഹ്യ യോഗം വെച്ചിരിക്കുന്നത്. അത് നമ്മുടെ ലോക്കറ്റ് പോലെയാണ്, മാലയിലുള്ള ലോക്കറ്റ് പോലെയാണ് ഈ ദ മോസ്റ്റ് കോൺഫിഡൻഷ്യൽ നോളജ് എന്ന് പറയുന്ന ലെസൺ ഉള്ളത്. അതിന്റെ ലാസ്റ്റ് ശ്ലോകം എന്താണ്? ലോക്കറ്റിലെ കല്ല് എന്ന് പറയുന്നത് ഡയമണ്ട് ആണ്. ഇതിന്റെ ലാസ്റ്റ് ശ്ലോകം 9.34 എന്ന് പറയുന്ന ശ്ലോകം വരുന്നത്. സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് സ്റ്റോറീസ് ഒക്കെ ഇന്ന് കുറച്ച് കുറവേ പറയാൻ പറ്റുള്ളൂ. 9:30 അല്ല 8:30. ശ്രീ മാത്രമല്ല എനിക്ക് ഫുള്ളി അബ്സെന്റ് മൈൻഡഡ് ആണ്, പറയുന്നതൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും എന്ന് തീരെ സുഖമില്ലാത്ത സമയമാണ്. അപ്പൊ ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായി വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാകും. ഭഗവാൻ തന്നെ പറയുന്നു അർജുനനോട്, നിനക്ക് ഞാൻ ഈശ്വരനാണ്. ഇപ്പൊ നമ്മളുടെ കൂടെയുള്ള ഒരാള് അല്ലെങ്കിൽ നമ്മളുടെ സിബ്ലിംഗ് തന്നെ ആയിരിക്കും. നമ്മൾക്ക് കുറച്ച് മാർക്ക് കൂടുതൽ കിട്ടി, അതല്ലെങ്കിൽ പൈസ കൂടുതൽ നമ്മളുടെ കയ്യിലുണ്ട്, നല്ല കാറ് നമ്മളുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞാൽ അടുത്തുള്ള സിബ്ലിംഗ് ആണെങ്കിൽ കൂടി, പിന്നെ നെയ്ബേഴ്സിന്റെ കാര്യം പറയാനുണ്ടോ, ജലസ് ആയിരിക്കും. പക്ഷെ അർജുനൻ എന്താ ചെയ്തത്? അർജുനൻ വളരെ ഹമ്പിൾ ആയിട്ടാണ് കൃഷ്ണന്റെ അടുത്ത് നിൽക്കുന്നത്. കൃഷ്ണന് എല്ലാത്തരം പ്രഭാവവും ഉണ്ട് എന്നത് അർജുനന് മനസ്സിലാവുകയും ചെയ്തു. പക്ഷെ അർജുനൻ കൈകളൊക്കെ കൂപ്പി വളരെയധികം ശിഷ്യനായിട്ട് തന്നെയാണ് സറണ്ടർ ചെയ്ത് നിൽക്കുന്നത്, ഭൃത്യനായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് അതീവ രഹസ്യമായി ജ്ഞാനവും വിജ്ഞാനവും. അപ്പൊ ഇന്ന് ഭഗവാൻ പറയാൻ പോകുന്നത് വളരെ രഹസ്യമായിട്ടുള്ള ജ്ഞാനവും വിജ്ഞാനവുമാണ്. നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാകും. നമ്മളുടെ ഈ മെറ്റീരിയൽ വേൾഡിൽ നമ്മൾ അനുഭവിക്കുന്ന കുറച്ചൊക്കെ കഷ്ടപ്പാടുകൾ ഉണ്ടാവും, മനസ്സ് വേദനിപ്പിക്കും, ആരെങ്കിലും ഒക്കെ നമ്മൾക്ക് ഫിനാൻഷ്യൽ ഡിഫിക്കൽട്ടീസ് ഉണ്ടാകും, ഫിസിക്കൽ ഡിഫിക്കൽട്ടീസ് ഉണ്ടാകും. എല്ലാം എന്തായിട്ട് മാറും നമ്മൾ ഈ ലെസൺ പഠിച്ചു കഴിഞ്ഞാൽ. ഇത് മാത്രമല്ല, ഭഗവത്ഗീതയിലെ ഏത് ലെസൺ ആണെങ്കിലും
ഭഗവാൻ പറയുന്നത് അമൃതവാണിയാണ്. അതുകൊണ്ട് തന്നെ അമൃതാണ്, അമരത്വമാണ്, നമ്മുടെ ഇഷ്യൂസിൽ നിന്നുള്ള മോചനമാണ് അത്. അപ്പൊ നമ്മള് വളരെ നിശ്ചിന്തരായിട്ട് എല്ലാ കാര്യങ്ങളും ഭഗവാനിൽ തന്നെ സമർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ കയ്യിൽ സ്റ്റിയറിംഗ് കൊടുത്തുകൊണ്ട് നമുക്ക് വളരെ ശാന്തമായിട്ടിരിക്കാം. അപ്പൊ നമ്മൾക്ക് ആ ടെൻഷൻ എന്ന് പറയുന്നത് വൈഷ്ണവ ഭക്തർക്ക് ഒരിക്കലും ഉണ്ടാകില്ല. രാജവിദ്യ രാജഗുഹ്യം പവിത്രമിതം ഉത്തമം. ഇത് പവിത്രമാണ് അർജുന, ഉത്തമമായിട്ടുള്ള വിദ്യയാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തും അവ്യയം. ഇത് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനുള്ള വിദ്യയാണ്, ധർമ്മമാണ് പറയുന്നത്. സുസുഖം വളരെ ഈസിയാണ് ചെയ്യാൻ എന്ന് പറയുന്നു. കർത്തും അവ്യയം സുസുഖം. എങ്ങനെയാണ്? അമ്പലത്തിൽ പോയി 2 തുള്ളി തീർത്ഥം കുടിച്ചാൽ മതി, നമ്മൾ പാപങ്ങളിൽ നിന്നെല്ലാം മോചനമാണ്. എത്ര വലിയ അമ്പലമാണെങ്കിലും നമ്മൾ ജസ്റ്റ് ഒന്ന് ഫാസ്റ്റ് ആയിട്ട് കുറച്ചൊന്ന് നാമം ജപിച്ചുകൊണ്ട് പ്രദക്ഷിണം വെച്ചാൽ പാപശമനമായി. അതുപോലെ തന്നെ പ്രസാദം കഴിച്ചാലും പാപശമനമായി. അപ്പൊ സുസുഖം കർത്തും അവ്യയം. അപ്പം ഈ ജ്ഞാനം രാജവിദ്യയാണ്, രഹസ്യങ്ങളിൽ വെച്ച രഹസ്യവും ഏറ്റവും പവിത്രമായതുമാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത് എന്താണ്? വേർഡ് മീനിങ് ആത്മസാക്ഷാത്കാരത്തിന്റെ, ആത്മാവിന്റെ സാക്ഷാത്കാരം, ഫൈനൽ പോയിന്റ് എന്താണ്? ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഭഗവാനെ കിട്ടുക എന്നുള്ളതാണ്. അപ്പം അതാണ് നമ്മൾക്കിത് രാജവിദ്യ രാജഗുഹ്യ യോഗം പഠിക്കുന്നത് കൊണ്ട് കിട്ടുന്നത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. പ്രത്യക്ഷാവധർമ്മം ധർമ്മ്യം സുസുഖം കർത്തും അവ്യയം. അവ്യയം എന്ന് പറഞ്ഞാൽ ശാശ്വതമാണ്. ഇത് നമ്മൾ ചെയ്യുന്നത് ഭഗവാൻ പറയുന്നത് പോലെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാവുക? ശാശ്വതമായിട്ടുള്ള ഇതാണ് ഉണ്ടാവുക. ഭഗവാന്റെ കാലത്തില് ഷുവറായിട്ടും നമ്മള് സ്ഥാനമുണ്ടായിരിക്കും നമ്മൾക്ക്. ഈ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. ഭക്തി എന്ന് പറയുന്നത് മനസ്സിലായില്ലെങ്കിൽ ഭഗവാന്റെ അടുത്തേക്ക് നമ്മൾക്ക് പോകാനേ പറ്റില്ല. ഹേ ശത്രുഞ്ജയ. അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. അപ്പൊ ഭക്തി ഇല്ലാത്തവരുടെ എന്താണ് ഇഷ്യൂ എന്ന് പറയുന്നത്? ഭർത്താണ്ടത്തെ സൈക്കിളിൽ ഇങ്ങനെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പം ജന്മ മൃത്യു ജരാവ്യാധി എന്ന് പറയുന്നത് കമ്പൽസറി ആയിട്ട് നമ്മൾ അനുഭവിക്കണം ഓരോ ജന്മത്തിലും. അത് എന്തായാലും മനുഷ്യൻ തന്നെ ആകണം എന്നില്ല, ഏത് ആനിമൽസിനും ജന്മ മൃത്യു ജരാവ്യാധി എന്ന് പറയുന്നതുണ്ട്. അത് അനുഭവിക്കുക എന്നുള്ളത് വളരെ കഷ്ടമാണ്. മാത്രമല്ല നമ്മൾ ചെയ്ത പാപങ്ങളൊക്കെ അതും നമ്മൾക്ക് അതില് ആഡ് ആകും. പ്രാരബ്ധ കർമ്മങ്ങളിൽ അതൊക്കെ വരും. അത് മാത്രമല്ല ഇൻട്രസ്റ്റോട് കൂടിയാ വരിക, അല്ലാതെ നമ്മൾ ചെയ്തതിന്റെ ഫലം കുറച്ചല്ല നമ്മൾ അനുഭവിക്കുക, കൂടിയാണ് നമ്മൾ അനുഭവിക്കേണ്ടി വരിക. അപ്പൊ ഭഗവാൻ പറയുന്നു, എന്ത് കേൾക്കുക അർജുന, ഈ ലെസണിൽ ഞാൻ പറയുന്നത് അനുസരിച്ച് എന്താണ് ചെയ്യേണ്ടത്? അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവ്വഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമ്മൾ ഏത് വേൾഡിലെ ഏത് കോർണറിൽ ഇരുന്നാൽ പോലും നമ്മൾ എവിടെയാണ്? സർവ്വഭൂതങ്ങളും എന്നിലാണ്, ഭഗവാന്റെ ഉള്ളിലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സേഫ് ആണ്. എന്താണ് കയ്യിൽ വേണ്ടത് സേഫ് ആകാനായിട്ട്? ജസ്റ്റ് നാമജപവും ഭാഗവതവും ഭഗവത്ഗീതയുമാണ് നിങ്ങളുടെ കയ്യിൽ വേണ്ടത്. ഭഗവാനിലുള്ള അചഞ്ചലമായ വിശ്വാസവും അൺഫ്ലിഞ്ചിങ് എന്ന് പറയുന്ന ഫെയ്ത്ത് എന്ന് പറയുന്നത്, ട്രസ്റ്റ് എന്ന് പറയുന്നതാണ് ഭഗവാന് വേണ്ടത്. മാത്രമല്ല നമ്മുടെ ഭാവവും വേണം. ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നമ്മള് എന്താണ്? സേഫ് ആണ്, ഭഗവാന്റെ കൈകൾ, ഭഗവാന്റെ ഉള്ളിൽ കുക്ഷിയിലാണ്, വയറ്റിലാണ് നമ്മൾ ഇരിക്കുന്നത്. കുക്ഷിക്കുള്ളിലാണ് ഭഗവാന്റെ ഹോൾ ബ്രഹ്മാണ്ടങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. നമ്മൾക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല, പക്ഷേ കാറ്റ് വന്ന് വീശുമ്പോൾ നമ്മൾക്ക് ഉണ്ടാവുന്ന ആ തണുപ്പ് പോലെ തന്നെ നമുക്ക് ഭഗവാനെ ഫീൽ ചെയ്യാൻ സാധിക്കും. കാറ്റിലെ ചെമ്പകപ്പൂവിന്റെ മണവും റോസിന്റെ മണവും ഒക്കെ വരുന്നത് പോലെ തന്നെ നമുക്ക് ഭഗവാനെ ഫീൽ ചെയ്യാൻ സാധിക്കും. നമ്മളുടെ മനസ്സിലൊരു ശാന്തി, സമാധാനം, സന്തോഷം. ആരൊക്കെ എന്തൊക്കെ ചെയ്താലും നമ്മൾക്ക് യാതൊരു കൂസലമില്ലാതെ നമ്മൾ വളരെ അവിനാശിയായിട്ടുള്ള ഭഗവാന്റെ അംശമാണ് നമ്മൾ ഓരോരുത്തരും. ആ ധൈര്യത്തിലിരിക്കുക. ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും നമ്മൾ ആ സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഒരിക്കലും കൈവെടിയരുത്. ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നു, ഉദ്ധരേതാത്മനാത്മാനം ആത്മാനം അവസാദിയെ. നമ്മൾ തന്നെയാണ് ഉദ്ധരിക്കേണ്ടത്, വേറെ ആരും വന്ന് അത് ചെയ്തു തരാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക? വിശ്വാസത്തോടുകൂടി തല ഉയർത്തിപ്പിടിച്ച് തന്നെ അഭിമാനത്തോടുകൂടി തന്നെ ജീവിക്കുക. ആരെല്ലാം എന്തെങ്കിലും പറഞ്ഞാലും അത് അവരുടെ ഇഷ്യൂ ആണ്, നമ്മളുടെ അല്ല. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഇഷ്യൂസിൽ നമ്മൾ അധികം ഇതൊന്നും പറയാനൊന്നും പോകരുത്. ഗോസിപ്പിംഗ് അതുപോലെയുള്ള കാര്യങ്ങൾ നമ്മൾക്കായിട്ട് വന്ന് ആ കർമ്മങ്ങളൊക്കെ നമ്മൾക്കായിട്ട് വന്ന് പെടും. ഒരു ഏകാദശി ദിവസം ഒരു രാജാവ് അവിടെ നിന്ന് പാല് കൊടുക്കുന്നുണ്ടായിരുന്നു, എല്ലാവർക്കും പാല് വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. കർമ്മയോഗത്തിന്റെ ലെസണിൽ പറയേണ്ടിയിരുന്നതാണ്,
ഓർത്തില്ല. അപ്പം കർമ്മയോഗത്തിൽ വരേണ്ട സ്റ്റോറിയാണ്. അപ്പം ഒരു രാജാവ് അവിടെ ഏകാദശിയുടെ ദിവസം നിന്ന് പാല് വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും തുല്യമായിട്ട് വലിയ വലിയ പാത്രങ്ങളിലെടുത്ത് പാല് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഹെൽപ്പേഴ്സ് നിൽക്കുന്നുണ്ട്, വലിയ വലിയ പാത്രങ്ങളിലൊക്കെ പാല് നിറച്ച് വെച്ചിട്ടുമുണ്ട്. അപ്പൊ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ ഒരു പരുന്ത് ഒരു പാമ്പിനെയും എടുത്തുകൊണ്ട് ഇതിന്റെ മുകളിലൂടെ പോയി. പരുന്തിന്റെ ഭക്ഷണമാണ് പാമ്പ്. പക്ഷെ പാമ്പിന് എന്തുണ്ടായി? മരണവെപ്രാളം ഉണ്ടായിട്ട് അതിന്റെ നാവിൽ നിന്ന് കുറച്ച് വിഷം താഴേക്ക് വീണു. താഴേക്ക് വീണത് എവിടെയാണ്? ആ പാലിനുള്ളിലായി പോയി. ഒരു ബ്രാഹ്മണന് കൊടുക്കാൻ എടുത്തിരുന്ന പാത്രത്തിലായി പോയി. എന്നിട്ട് ആ പാല് കുടിച്ചിട്ട് ആ ബ്രാഹ്മണൻ അവിടെ തന്നെ മരിച്ചുപോയി. രാജാവിന് ഇതിന് അറിഞ്ഞില്ല അതിനുള്ളിൽ പോയിസൺ ഉണ്ടായിരുന്നു എന്നുള്ളത്. ബ്രാഹ്മണനും അറിഞ്ഞില്ല, ബാക്കിയുള്ളവരും അറിഞ്ഞില്ല. പരുന്തിനോ ആ കർമ്മത്തിൽ യാതൊരു ബാധ്യതയുമില്ല. എന്തുകൊണ്ടാ? പരുന്തിന് വിശക്കുന്ന പരുന്തിന്റെ ഭക്ഷണമാണ് പാമ്പ് എന്ന് പറയുന്നത്. പാമ്പിനാണെങ്കിലോ അതിന്റെ ധർമ്മമാണ് പോയിസൺ എന്ന് പറയുന്നത്. അപ്പം ഇത് വീണതില് അവർക്ക് രണ്ടാൾക്കും പങ്കില്ല. കണ്ടു നിൽക്കുന്നവർക്കുമില്ല, ബ്രാഹ്മണനുമില്ല, രാജാവിനുമില്ല. പിന്നെ എന്താ സംഭവിച്ചത്? ആ കർമ്മം ആർക്കാ പോവുക? അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും അടുത്ത ഗ്രാമത്തിലെ കുറച്ച് ആൾക്കാർ രാജാവിന്റെ കൊട്ടാരം അന്വേഷിച്ചു വന്നു. കൊട്ടാരം അന്വേഷിച്ചു വന്ന സമയത്ത് ഒരു സ്ത്രീ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. സ്ത്രീയോട് ചോദിച്ചു, ഏത് വഴിയാണ് കൊട്ടാരത്തിലേക്ക് പോകേണ്ടത് എന്ന് ചോദിച്ചപ്പോ അവര് പറഞ്ഞത് എന്താണ്? ഏകാദശിക്ക് ഒരു ബ്രാഹ്മണനെ പോയിസൺ കൊടുത്ത് കൊന്ന രാജാവാണോ, ആ രാജാവിന്റെ ആണെങ്കിൽ ഈ വഴിയാ പോകേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കും. അപ്പം ആരുടെ തലയിൽ പോയി ആ ഗോസിപ്പിങ്ങിന്റെ ആ ഒരു കർമ്മം എന്ന് പറയുന്നത്? ആ സ്ത്രീയില് പോയി. ബാക്കി എല്ലാവരും അതില് ആർക്കും പങ്കില്ല. പക്ഷെ ആ സ്ത്രീയുടെ തലയിലാണ് കർമ്മം പോയിട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത വീട്ടിലെ പെൺകുട്ടിയോ എന്ത് തന്നെയാണെങ്കിലും, എന്ത് ഇഷ്യൂസ് ആണെങ്കിലും നമ്മളുടെ സബ്ജക്റ്റ് അല്ല. ഈവൻ നമ്മളുടെ സിബ്ലിങ്സിന്റെ കാര്യങ്ങളിലാണെങ്കിൽ പോലും നമ്മൾ ഒരു ലിമിറ്റിൽ കൂടുതൽ നമ്മൾ ഒന്നും പറയരുത്. പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെയുള്ള കർമ്മങ്ങളൊക്കെ നമ്മളുടെ തലയിൽ വന്നപ്പെടും. ആവശ്യം നമ്മൾ ചെയ്ത് കൂട്ടിയത് തന്നെ ധാരാളം തന്നെ ഉണ്ട്. ഇനി ഇതും അവരുടെ കർമ്മങ്ങളും കൂടി നമ്മൾ കൊണ്ടുവരരുത് തലയിലേക്ക്. സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നുമില്ല. സൃഷ്ടിജാലങ്ങളൊക്കെ എന്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നു. എന്റെ യോഗപ്രഭാവം നോക്കൂ. പക്ഷെ ഇതെല്ലാം എന്റെ ഉള്ളിൽ ഉണ്ടെങ്കിൽ പോലും ഞാൻ ഇതിലൊന്നിലും എനിക്ക് പങ്കില്ല. ഭഗവാൻ ഇൻഡിപെൻഡന്റ് ആണ്. ഭഗവാൻ സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല. പക്ഷെ നമ്മളൊക്കെ ഭഗവാന്റെ അംശമാണ്. ഭഗവാൻ നമ്മളുടെ ഈ ഹോൾ വേൾഡ് എന്ന് പറയുന്നതിന്റെ ഒരു അംശമല്ല. ഭഗവാൻ എല്ലാത്തിനും ഉപരിയായിട്ട് വലുതായിട്ട് നിൽക്കുകയാണ്. മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. ഭഗവാൻ 10ാമത്തെ ലെസണില് നാളെ ഒന്നും കൂടി പറയുന്നുണ്ട്. അഹം സർവസ്യ പ്രഭവോ മറ്റ സർവം പ്രവർത്തതേ. എന്നിൽ നിന്നാണ് എല്ലാം ഉത്ഭവിക്കുന്നത്, എല്ലാം സ്ഥിതി ചെയ്യുന്നതും എന്നിൽ തന്നെയാണ്. ആകാശത്ത് സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ തന്നെയാണ് സർവ സൃഷ്ടികളും എക്കാലവും എന്നിലാണ് വിശ്രമിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും ഭഗവാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭഗവാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ അംശമൊന്നുമല്ല, പക്ഷെ ഭഗവാനിലാണ് ഇതെല്ലാം സ്ഥിതി ചെയ്യുന്നത്. ഭഗവാൻ ഇൻഡിപെൻഡന്റ് ആണ്. എല്ലാവരെക്കാളും എല്ലാവരെയും പരിപാലിക്കുന്നവരാണെങ്കിൽ കൂടി ഭഗവാന് ഇതിലൊന്നും യാതൊരു നമ്മൾ ചെയ്യുന്ന ഭഗവാനെ കർമ്മങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. അപ്പം ഭഗവാൻ തന്നെ പറയുന്നു, എല്ലാവരും പറയും, മായാവാദികളൊക്കെ പറയും ഈ ലോകം എന്ന് പറയുന്നത് ഒരു മിഥ്യയാണ് എന്നൊക്കെ പറയും. പക്ഷേ മിഥ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? അതില്ലാത്തതാണ് മിഥ്യ എന്ന് പറയുന്നത്. മായ എന്ന് പറയുന്നത് ഈ എന്താണോ ഇല്ലാത്തത്, ഇല്യൂഷൻ എന്ന് പറയുന്നത്, അതാണ് മായ. പക്ഷെ ഭഗവാൻ എന്താ പറയുന്നത്? മയാധ്യക്ഷേന പ്രകൃതി സൂയത്തെ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗദ്വി പരിവർത്തതേ. ഞാനാണ് സൃഷ്ടിച്ചത്. മയാധ്യക്ഷേന പ്രകൃതി, എന്റെ അധ്യക്ഷതയിലാണ് പ്രകൃതി എന്ത് ചെയ്തത്? സൂയത്തെ സചരാചരം, ഈ ചരാചരങ്ങളെല്ലാം പ്രകൃതി മാതാവ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്റെ അധ്യക്ഷതയിലാണ്. ഹേതുനാനേന കൗന്ദേയ ജഗദ്വി പരിവർത്തതേ. എന്റെ ഇഷ്ടപ്രകാരമാണ് ഇത് തിരോഭവിക്കുകയും ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നത്. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തിവിശേഷങ്ങളിൽ ഒന്നായ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശം അനുസരിച്ച് ഈ പ്രപഞ്ചത്തെ എല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് തന്നെ വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഭരിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ആരെങ്കിലും നമ്മളോട് മിഥ്യയാണ് ഈ ഭൂമി, നമ്മൾ ജീവിക്കുന്ന ജീവിതമെല്ലാം മിഥ്യയാണ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറയേണ്ടത്? ശ്ലോകത്തോടുകൂടി പറയുക, മയാധ്യക്ഷേന പ്രകൃതി സൂയത്തെ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗദ്വി പരിവർത്തതേ.
എന്റെ അധ്യക്ഷതയിലാണ് ഈ പ്രകൃതി ഈ ചരാചരങ്ങളെയെല്ലാം സൃഷ്ടിക്കുന്നത്. ഹേതു നാനേന കൗന്ദേയ ജഗദ്വി പരിവർത്തതേ, എന്റെ ഈ നിയമം അനുസരിച്ച്, എന്റെ ഇച്ഛയ്ക്കനുസരിച്ചിട്ടാണ് പ്രകൃതി മാതാവ് ഇതിനെയെല്ലാം എന്തുണ്ടാകുന്നത്, ഫ്ലഡ് ഉണ്ടാകുന്നതും പിന്നെ ചൂട് കൂടുന്നതും എല്ലാം ഭഗവാന്റെ ഇച്ഛ അനുസരിച്ചാണ്. തപാമ്യഹം അഹം വർഷം, തപാമി അഹം, ഞാനാണ് ചൂട് കൊടുക്കുന്നത്, ചൂട് പിടിപ്പിക്കുന്നത്, ഭൂമിയെ ചൂട് പിടിപ്പിക്കുന്നത് ഞാനാണ്. തപാമി അഹം, അഹം വർഷം, വർഷം സൃഷ്ടിക്കുന്നതും മഴ സൃഷ്ടിക്കുന്നതും അതെല്ലാം എന്റെ ഇച്ഛപ്രകാരമാണ്. അത് നമ്മൾക്ക് ഓരോരുത്തർക്കും ഓരോ ജാതകമുണ്ട്, അല്ലെങ്കിൽ തലേവരയുണ്ട്. അതുപോലെ തന്നെ പ്രത്യേക സ്ഥലങ്ങൾക്കും അതുപോലെ തലേവര എന്ന് പറയുന്നതുണ്ട്. അങ്ങനെയാണ് ഇപ്പം ഭൂകമ്പമൊക്കെ വന്നിട്ട് അല്ലെങ്കിൽ ഫ്ലഡ് വന്നിട്ടാണ് കുറെ പേരൊക്കെ ആ സൈഡിലുള്ളവരൊക്കെ മരിച്ചു പോകും. ഇപ്പൊ എല്ലാവരുടെയും ജാതകം ഒന്നാണോ എന്നൊക്കെ ചോദിക്കും നമ്മള്. എന്താണ് അതിന്റെയൊക്കെ എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ ആ പ്രത്യേകമായിട്ടുള്ള സ്ഥലത്തിനും അതിൻ്റെതായിട്ടുള്ള തലേവരയുണ്ട്. അവിടെ ഇന്നത് സംഭവിക്കാവൂ എന്ന് ഭഗവാൻ തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്. ഇത്ര വർഷങ്ങൾക്കുള്ളിൽ ഇത്രയും കാര്യങ്ങൾ സംഭവിക്കണം എന്നുള്ളത് ഭഗവാൻ നോക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പം മയാധ്യക്ഷേന പ്രകൃതി സൂയതേസ ചരാചരം, ഇതുപോലെയുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രൂപത്തെ വേണം നമ്മള് ധ്യാനിക്കാൻ. ഓക്കെ, അവജാനന്തി മാമൂഢ, ഏറ്റവും കൂടുതൽ എല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ പോലും എത്ര ഹംബിളായിട്ടും എത്ര ഹാപ്പി ആയിട്ടുമാണ് ഭഗവാൻ നിൽക്കുന്നത്. എന്തെല്ലാമാണ് ഭഗവാൻ, കാലമാണ് ഭഗവാൻ, എല്ലാവരുടെയും കാലന്റെയും കാലനാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ആ രൗദ്രഭാവം വല്ലതും കൃഷ്ണന്റെ കാണുന്നുണ്ടോ എന്ന് നോക്കൂ. അതാണ് റിനൗൺസിയേഷൻ. ഏറ്റവും കൂടുതൽ റിനൗൺസിയേഷൻ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഭഗവാനെ ഭഗവാൻ എന്ന് വിളിക്കുന്ന കൃഷ്ണനെ. അവജാനന്തി മമ്മൂഢ മാനുഷ്യം തനുമാശ്രിതം, അതുപോലെ ആയിരിക്കണം ഓരോ നരനും. പൗരുഷം തന്നിരിക്കുന്ന ഓരോ നരനും എന്തായിരിക്കണം, അതുപോലെ ആയിരിക്കണം. വളരെ ഗാംഭീര്യത്തോടുകൂടി, എന്നാലോ വളരെ പ്ലീസിങ് ആയിട്ട് എല്ലാവരെയും ഹാപ്പി ആക്കിക്കൊണ്ട് വളരെ സോഫ്റ്റ് ആയിട്ട് ജീവിക്കുക. അവജാനന്തി മമ്മൂഢ മാനുഷ്യം തനുമാശ്രിതം, അതല്ലാതെ എന്റെ വീട്ടിൽ എനിക്ക് ഇഷ്ടമില്ലാത്തവർ കയറി വരരുത്, അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്തതൊന്നും ഇവിടെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞൊരു ഉഗ്രശാസനമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കൂടെയുള്ളവരൊക്കെ വെറുക്കാൻ തുടങ്ങും. ഒന്നും പറയില്ല, പക്ഷെ ഭഗവാൻ അവരുടെ കണ്ണുനീര് കാണും. എന്നിട്ട് നമ്മളെന്താകും, നമ്മൾക്ക് ഒരു സ്ട്രോക്കോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ മതി, തീർന്നോ നമ്മളുടെ ആ പൗരുഷവും എല്ലാം. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ഏത് നേരവും സർവേഷു കാലേഷു മാമനുസ്മരയുദ്ധ, ഭഗവാൻ തന്നിട്ടുള്ള ഡ്യൂട്ടി വളരെ ഹാപ്പി ആയിട്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭഗവാനെ നിന്റെ ഇച്ഛ എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാനെ പ്ലീസ് ചെയ്യാനായിട്ട് ചെയ്യുക. അവജാനന്തി മാമൂഢ മാനുഷീം തനുമാശ്രിതം പരം ഭാവവജാനന്ദോ മമ ഭൂതമഹേശ്വരം, മനുഷ്യ രൂപത്തിൽ അവതരിക്കുന്ന അവജാനന്തി മാമൂഢ, അറിയില്ല മൂഢന്മാർക്ക് എന്ത്, മാനുഷ്യം തനുമാശ്രിതം, മനുഷ്യ ശരീരത്തിലെ തനു എന്ന് പറഞ്ഞാൽ ശരീരം, മനുഷ്യ ശരീരത്തിൽ വന്നിരിക്കുന്ന എന്നെ മൂഢന്മാർക്ക് അറിഞ്ഞുകൂടാ, നിന്ദിക്കും അവര്. അവജാനന്തി പരംഭാവം അജാനന്ദോ മമഭൂത മഹേശ്വരം, ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. നിരീശ്വരവാദികളൊക്കെ ഭഗവാനെ എന്ത് ചെയ്യുന്നു, ഭഗവാനെ ഓപ്പോസിറ്റ് ആയിട്ട് പറയുന്നു. അങ്ങനെ ഒരു ഭഗവാൻ തന്നെ ഇല്ല എന്ന് പറയുന്നു. അപ്പം എന്താണ് ഇത് കൗരവരെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാൻ ആണ് എന്നുള്ളത് മനുഷ്യ ശരീരത്തിലായതുകൊണ്ട് തന്നെ അവർക്കറിയില്ല, എല്ലാവർക്കുമല്ല മൂഢന്മാർക്ക് അറിഞ്ഞുകൂടാ എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അതിനർത്ഥം എന്താണ്, ഭഗവാനെ കുറിച്ച് അറിയില്ല എന്ന് പറയുന്നവരെയാണ് മൂഢർ പറയുക. ഓക്കെ, മോഘകർമാണോ മോഹജ്ഞാന വിചേതസഃ രാക്ഷസീം ആസുരീം ചൈവ പ്രകൃതിം മോഹിനീം ശ്രിതാഃ, ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദ പരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. അവരവരെന്താ ചെയ്തത്, ശകുനിയുടെ ഇതൊക്കെ അനുസരിച്ച്, ശകുനിയുടെ ഉപദേശങ്ങളൊക്കെ അനുസരിച്ച് തോന്നിവാസമാണ് അവർ ചെയ്തത്. ആസുര വൃത്തിയാണ് അവർ ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ രാജകുമാരന്മാരാണ്, പക്ഷേ ഏത് നേരവും പാണ്ഡവരുടെ പുറകെയായിരുന്നു. അവർക്ക് വേറെ ഒരു ഡ്യൂട്ടിയും ഇല്ലായിരുന്നു. കംപ്ലീറ്റ് അവരെ കോപ്പി ചെയ്യുക, അല്ലെങ്കിൽ അവരെ ഉപദ്രവിക്കുക. ഈ വ്യാമോഹാവസ്ഥയിൽ മുക്തിയെ കുറിച്ചുള്ള പ്രതീക്ഷകൾ, അവർക്ക് മുക്തിയുടെ പ്രതീക്ഷകളും ഇല്ല, മുക്തിയെ കുറിച്ച് അവർക്ക് അറിയുകയുമില്ല. അവർക്കാകെ വേണ്ടത് എന്താ, രാജ്യം ഭരിക്കുക, പാണ്ഡവരെ ഉപദ്രവിക്കുക, അവരെ വനവാസത്തിലേക്ക് അയച്ച് അവിടെയും കൂടി ഉപദ്രവിക്കുക. ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോവും. ആര് തന്നെയാണെങ്കിലും, നമ്മളുടെ സിബ്ലിങ്സ് ആണെങ്കിലും, ആര് തന്നെയാണെങ്കിലും, അയൽപക്കക്കാരാണെങ്കിലും, ആരാണെങ്കിലും എന്ത് ചെയ്യുക, എല്ലാവരും നന്നായിട്ട് പോയാൽ നന്നായി എന്ന് വിചാരിക്കുക. അവരെയൊന്നും ആരെയും പോയി ഉപദ്രവിക്കാതിരിക്കുക. നമ്മളുടെ പ്രാരബ്ധ കർമ്മം നമ്മൾ അനുഭവിച്ച് തീർക്കുക. വളരെ ഹാപ്പി ആയിട്ട് ഭഗവാനെ കുറിച്ച് സ്മരിച്ചുകൊണ്ട്, ഭഗവാനെ കുറിച്ച് ഓരോ സെക്കൻഡും നാമം ജപിച്ചുകൊണ്ട് ഹാപ്പി ആയിട്ട് പോവുക. ആ നാമത്തിൽ ഒരു ടേസ്റ്റ് വന്നു കഴിഞ്ഞാൽ, രുചി എന്ന് പറഞ്ഞത് വന്നു കഴിഞ്ഞാൽ പിന്നെ
ഇതൊന്നും ഒന്നുമല്ല എന്ന് നമുക്ക് മനസ്സിലാവും. മെറ്റീരിയൽ വേൾഡ് എന്താണ്, നമ്മളുടെ ഫൈനൽ ആയിട്ടുള്ള ഗോൾ എന്താണ്, ഭഗവാന്റെ തൃപ്പാദങ്ങളാണ്. ഈ മെറ്റീരിയൽ വേൾഡിൽ കാണുന്ന റെസ്റ്റോറന്റും എന്തെങ്കിലുമൊക്കെ കഴിച്ചു, അതല്ലെങ്കിൽ നല്ല നല്ല സാരിയൊക്കെ വാങ്ങിച്ചു, അതൊന്നും ഒന്നും അല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാകും. നമ്മളുടെ മനസ്സ് അതിലും കുറച്ചും കൂടി ഉയരത്തിലേക്ക് വരും. അപ്പം നമുക്ക് എന്ത് മനസ്സിലാകും, ഇതെല്ലാം സില്ലിയാണ്, എന്തത് ഫലയം അശാശ്വതം എന്ന് നമുക്ക് മനസ്സിലാകും. ആ ഒരു മനസ്സ് ആ ഒരു ഉയരത്തിലേക്ക് കൊണ്ടുവരിക, അപ്ലിഫ്റ്റ് ചെയ്യുക. എന്താണ് ഇസ്കോണിൽ പറയുക, നമ്മളുടെ ഹൈ തിങ്കിങ് ആണ്. സിമ്പിൾ ലിവിങ് ആൻഡ് ഹൈ തിങ്കിങ്. വളരെയധികം വിലയുള്ള സാധനങ്ങളൊന്നും നമ്മൾ വാങ്ങിക്കില്ല. ജസ്റ്റ് കണ്ടാൽ നല്ലതാണെന്ന് തോന്നുന്നത് മാത്രമേ നമ്മൾ വാങ്ങിക്കുള്ളൂ. വില കുറഞ്ഞത് ഒക്കെ നോക്കിയിട്ട്, വിലയുടെ പ്രൈസ് ടാഗ് ഒക്കെ നോക്കിയിട്ടാണ് ഞാനൊക്കെ വാങ്ങിക്കുക. അങ്ങനെയാണ്. വില കൂടിയതൊന്നും ഞാൻ വാങ്ങിക്കാറുമില്ല. അതുപോലെ ആയിരിക്കണം നമ്മൾ. സിമ്പിൾ ലിവിങ്, ഹൈ തിങ്കിങ്. ഈ ക്ലാസ്സിൽ ഞാൻ എന്നെ പറ്റി ഞാൻ പറയരുത് എന്നാണ് നമ്മൾക്ക് ക്ലാസ്സിൽ നമ്മളെ കുറിച്ച്. അതുകൊണ്ടാണ് ഞാൻ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയാത്തത്. മഹാത്മാനസ്തു മാം പാർത്ത, നമ്മള് മഹാത്മാക്കളുടെ കാര്യങ്ങൾ മാത്രമേ പറയാൻ പാടുള്ളൂ. മഹാത്മാനസ്തു മാം പാർത്ത ദേവീം പ്രകൃതിമാശ്രിത ഭജന്യ അനന്യ മനസ്സോത്താദീം അവ്യയം. അല്ലയോ പാർത്ഥ, പ്രഥയുടെ പുത്ര, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ, ഇതിൽ നിന്നെല്ലാം ഉയരത്തിലേക്ക് വരുന്ന വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. അവർക്ക് എന്തെല്ലാം നാടകം, ഡ്രാമ എന്ന് പറയുന്നത് ആരൊക്കെ കാണിച്ചാലും നമ്മൾക്ക് മനസ്സിലാകും ഒന്നല്ല, സില്ലിയാണ് എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാകും. അപ്പം കഴിഞ്ഞ കല്യാണത്തിന് ഞാൻ ഉടുത്ത സാരിയാണ്, ഈ കല്യാണത്തിന് എനിക്ക് അത് കൊടുക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള ആ സില്ലി ആയിട്ടുള്ള മനസ്സിൽ നിന്ന് നമ്മൾ കുറച്ചും കൂടി ഉയരത്തിലേക്ക് വരും. ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്ന് അറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവം എന്റെ സേവനത്തിൽ മുഴുകുന്നു. നമ്മൾക്ക് എന്താണ് നാമജപം എന്ന് പറയുന്നത്? ഏത് നേരവും നമ്മളുടെ മനസ്സുകൊണ്ടും നാവ് കൊണ്ടും നമ്മൾക്ക് നാമം ജപിക്കാം. അമൃത തുല്യമാക്കിയിട്ട് മാറ്റാം നമ്മളുടെ നാവ്. അതുകൊണ്ട് ആരെയും ദോഷമൊന്നും പറയാൻ പോകരുത്. നമ്മൾക്ക് എന്തുണ്ടാകും, നമ്മൾക്ക് ആ കർമ്മങ്ങളൊക്കെ നമ്മളെ വന്ന് ബാധിക്കും. പിന്നെ ആ കർമ്മങ്ങളും കൂടി ഭഗവാൻ സഹിക്കണം എന്ന് പറഞ്ഞാൽ ഭഗവാൻ ചിലപ്പോൾ കേട്ടുവന്ന് വരില്ല. മാം കർമാണിയും എന്ത് ചെയ്യുക, ആചരണം നന്നാക്കുക. കേട്ടാൽ മാത്രം പോരാ, നമ്മുടെ ലൈഫിലേക്ക് അത് കൊണ്ടുവരണം. എന്നിട്ട് ആചരണം നന്നാക്കുക, ഭക്ഷണം നല്ലത് കഴിക്കുക, ശുദ്ധമായത് കഴിക്കുക, തീർത്ഥം പോലെയുള്ളതൊക്കെ സേവിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മള് നാമം ജപിക്കുക. നമ്മളുടെ സ്വന്തമായിട്ടുള്ള ഡ്യൂട്ടി എന്താണോ ഭഗവത് സേവനമായി നമ്മള് ചെയ്യുക. ഇതിൽ കാണുന്നത് രൂപ ഗോസ്വാമികളും സനാതന ഗോസ്വാമിമാരും ബ്രദേഴ്സ് ആണ് രണ്ടുപേരും. അവര് ഇങ്ങനെ വൃന്ദാവനത്തിൽ പോയിട്ട് ഓരോ മരത്തിന്റെ ചുവട്ടിലിരുന്നിട്ടാണ് അവർക്ക് ഭാണ്ഡക്കെട്ടൊന്നുമില്ല. അവർ നാമജപവും കുറച്ച് ബുക്സും മാത്രമേ ഉള്ളൂ. നാമം ജപിക്കുന്നുള്ള ആ ബാഗും ഇതും മാത്രമേ ഉള്ളൂ. അവരുടെ ഇതും വടിയും അവരുടെ കുറച്ച് ബുക്സ് മാത്രമേ ഉള്ളൂ. അപ്പൊ അവരേതെങ്കിലും വൃന്ദാവനത്തിൽ ഏതെങ്കിലും മരത്തിന്റെ ചുവട്ടിൽ, എത്ര റിച്ച് ആയിട്ടുള്ള ആൾക്കാരാണ്, മുസ്ലിം രാജാവിന്റെ മന്ത്രിമാരായിരുന്നു, ധാരാളം സമ്പാദിച്ചിട്ടുണ്ട്. അതെല്ലാം വീട്ടിലുള്ളവർക്കും ഇസ്കോണിനും ഒക്കെ കൊടുത്തുകൊണ്ട് അവരെന്ത് ചെയ്തു, അവര് വളരെ സിമ്പിൾ ആയിട്ടുള്ള ലൈഫാ ചെയ്തത്. രൂപ ഗോസ്വാമികളും സനാതന ഗോസ്വാമിമാരും അവരാണ് നമ്മുടെ ഓൾമോസ്റ്റ് മെയിൻ ആയിട്ടുള്ള ബുക്സ് ഒക്കെ എഴുതിയിരിക്കുന്നത്. ഭക്തിരസാമൃത സിന്ധു, നെക്ടാർ ഓഫ് ഡിവോഷൻ, നെക്ടാർ ഓഫ് ഇൻസ്ട്രക്ഷൻസ്, ഇതെല്ലാം എഴുതിയിരിക്കുന്നത് അവരാണ്. അപ്പം ഒരു ദിവസം എന്താ സംഭവിച്ചത്, അവിടെ ഈ ഗോസ്വാമിമാർ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സനാതന ഗോസ്വാമി ചേട്ടനാണ് വന്നു. രൂപ ഗോസ്വാമികൾ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പം ഈ സനാതന ഗോസ്വാമി കണ്ടു പുറകില് രാധാറാണി ഇങ്ങനെ അഞ്ചലം പിടിച്ചിട്ട് സാരിയുടെ തലക്ക് പിടിച്ച് നിൽക്കുന്നു വെയിലത്ത്. അപ്പം രൂപ ഗോസ്വാമികൾക്ക് വെയിൽ കൊള്ളരുത് എന്ന് പറഞ്ഞിട്ട് രാധാറാണി തന്റെ സാരി എടുത്ത് പിടിച്ചിരിക്കുന്നു. അപ്പം സനാതന ഗോസ്വാമിമാർ ഇത് കണ്ട് നമസ്കരിച്ചിട്ട് രൂപ ഗോസ്വാമിയോട് പറഞ്ഞു, ഇങ്ങനെ ഉപദ്രവിക്കരുത് രാധാറാണിയെ, നീ ഏതെങ്കിലും ഷെയ്ഡിൽ പോയിരുന്ന് എഴുതിയാൽ പോരെ എന്ന് ചോദിച്ചു. അതുപോലെ ഒരു ദിവസം വിശന്നിരിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ നാമം ജപിച്ചുകൊണ്ടിരിക്കും. അവര് യാതൊന്നും ഭക്ഷിക്കാനൊന്നും പോയി ഭിക്ഷയൊന്നും യാചിക്കാനൊന്നും പോവാതെ ഇങ്ങനെ ഇരിക്കും. അപ്പം രാധാറാണി തന്നെ കൃഷ്ണന്റെ വേഷത്തിൽ, ഒരു ചെറിയൊരു കുട്ടിയുടെ വേഷത്തിൽ, കൃഷ്ണനായിട്ട് തോന്നാം, അങ്ങനെയുള്ള ഒരു കുട്ടിയുടെ വേഷത്തിൽ വന്ന് ധാരാളം പാലുള്ള ഒരു കുടം കുടിച്ചോളൂ എന്ന് പറഞ്ഞ് അമൃത തന്നെയാണ് രാധാറാണി തരുമ്പോ. അതുപോലെ തന്നെ വേറൊരു ദിവസം സനാതന ഗോസ്വാമി ഇതുപോലെ രൂപ ഗോസ്വാമികളുടെ അടുത്ത് വന്നപ്പോഴേക്കും
രൂപ ഗോസ്വാമികൾക്ക് തോന്നി ഏട്ടനാ വന്നിരിക്കുന്നത് കുറച്ചിരുന്ന് പായസമോ എന്തെങ്കിലും ഒന്ന് പ്രസാദം കിട്ടിയിരുന്നെങ്കിലോ എന്നൊന്ന് ആഗ്രഹിച്ചു. ഒന്നുമില്ല അവിടെ കയ്യില്. അപ്പം ആഗ്രഹിച്ച സമയത്ത് ഒരു കൊച്ചുകുട്ടി വന്നു, ചെറിയൊരു പെൺകുട്ടി. എന്നിട്ട് പേരെന്താണ് എന്ന് ചോദിച്ചപ്പോ രാധയാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് എന്താ കൊണ്ടുവന്നിരിക്കുന്നത്, എനിക്ക് വേണ്ടിയിട്ടാണോ എന്ന് ചോദിച്ചപ്പോ ഞങ്ങളുടെ വീട്ടില് കൂടുതൽ ഉണ്ടായിരുന്നു, പ്രസാദാണ്, പായസാണ്, ഇവിടെ തരാൻ പറഞ്ഞു അമ്മ എന്ന് പറഞ്ഞിട്ട് കൊടുത്തു. എന്നിട്ട് ആ കുഞ്ഞ് തിരിച്ചു പോയി. എവിടെയാ വീട് എന്ന് ചോദിച്ചപ്പോ വീടിന്റെ ലക്ഷണവും കാണിച്ചു കൊടുത്തു. എന്നിട്ട് ആ കുഞ്ഞ് പോയി സനാതന ഗോസ്വാമിയും ഇത് കഴിച്ചു, ആ പായസം കഴിച്ചു. നോക്കിയപ്പോഴെന്താ അതില് പ്രസാദം. അത് നോക്കിയപ്പോഴേക്കും സനാതന ഗോസ്വാമിക്ക് മനസ്സിലായി ഇത് ഭൂമിയിലുള്ള പായസമല്ല എന്നുള്ളത്, രാധാറാണി കൊണ്ടുവന്ന് തന്നതാണ് എന്ന് മനസ്സിലായിട്ട് രൂപഗോസ്വാമികളോട് ചോദിച്ചു, ആരെ തന്നത് ഇത് എന്ന് ചോദിച്ചപ്പോഴേക്കും ഇങ്ങനെ അഡ്രസ്സ് പറഞ്ഞു കൊടുത്തു. രാധ എന്ന പേരിൽ ഒരു കൊച്ചുകുട്ടിയാ വന്നത് എന്ന് പറഞ്ഞു. എന്നിട്ട് അവര് അന്വേഷിച്ചു പോയപ്പോഴെന്താ അവിടെ ഒരു വീടുണ്ട് അതുപോലത്തെ, രാധ എന്ന പേരിൽ അവർക്കൊരു മോളും ഉണ്ട്. പക്ഷെ ആ കുട്ടി കല്യാണം കഴിച്ചിട്ട് കുറെ വർഷങ്ങളായി, പിന്നെ ആ വീട്ടില് ഒരു കുഞ്ഞുണ്ടായിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ രാധാറാണിയുടെ കാരുണ്യം എന്ന് പറയുന്നത്. അതുകൊണ്ടാ പറയുന്നത് ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. നമ്മൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഷുവറായിട്ടും ഭഗവാനെ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ അവിടെ എത്തിയിട്ടുണ്ടാവും. നമ്മൾ എന്താ ചെയ്യുക, അതിന് ഭഗവാൻ എത്തണമെങ്കിൽ നമ്മൾക്ക് ഒരു അർഹത വേണ്ടേ, അല്ലെങ്കിൽ ഭഗവാൻ നമ്മൾക്ക് എന്തെങ്കിലും തരണം എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആ ഒരു അർഹത വേണ്ടേ. അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഭഗവാനിൽ സറണ്ടർ ചെയ്യുക. ഓക്കെ, ഇങ്ങനെയുള്ളവർ എന്താ ചെയ്യുക, സതതം കീർത്തയന്തോ മാം സോറി യതന്തശ്ച ദൃഢവ്രത നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്ത ഉപാസത്തെ. ഇങ്ങനെയുള്ളവരെ എന്താ ചെയ്യുക, സതതം കീർത്തയന്തോ മാം, എത്ര പ്രാവശ്യം വേണമെങ്കിലും അവര്, എത്രയോ നാമം വേണമെങ്കിലും അവര് ജപിച്ചുകൊള്ളും, ഭജന പാടിക്കൊള്ളും. യതന്തശ്ച ദൃഢവ്രത, ദൃഢനിശ്ചയത്തോടുകൂടി പ്രണമിച്ചുകൊണ്ടും പ്രയത്നിച്ചുകൊണ്ടും ഭഗവാനെ, നമസ്യന്തശ്ച മാം ഭക്ത്യാ, ഭഗവാനെ തന്നെ പ്രണമിച്ചുകൊണ്ടും നിത്യയുക്ത ഉപാസത്തെ, ഇങ്ങനെയുള്ള മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. നമ്മള് സർവീസ് ചെയ്തുകൊണ്ടിരിക്കുക, എപ്പോഴും ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവാൻ പ്ലീസ് ആകാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, എപ്പോഴും എന്തെങ്കിലുമൊക്കെ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുക. അതിൽ നിന്ന് നമ്മളൊന്നും എക്സ്പെക്ട് ചെയ്യാതിരിക്കുക. അതിനെയാണ് സർവീസ് എന്ന് പറയുന്നത്. ഭഗവാന് വളരെ ഇഷ്ടമാണ് ഇതുപോലെയുള്ള ഈ കീർത്തനങ്ങളും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സതതം കീർത്തയന്തോ മാം, ഏതു നേരവും എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചുകൊണ്ടും ഭഗവാനെ കുറിച്ച് പറഞ്ഞുകൊണ്ടും, ഭഗവാൻ 4th ലെസണിൽ പറഞ്ഞതാണ് ജന്മകർമ്മ ച മേ ദിവ്യം ഏവം യോ വേതി തത്വതഃ ത്വിത്വാദേഹം പുനർജന്മ നൈതി മാമേതി അർജുന. യതന്തശ്ച ദൃഢവ്രത, നിശ്ചയദാർഢ്യത്തോടുകൂടി പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുൻപിൽ പ്രണമിച്ചുകൊണ്ടും നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്ത ഉപാസത്തെ, ഇങ്ങനെയുള്ള ആളുകൾ എപ്പോഴും എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. ഭഗവാൻ ഭക്തരെ ഹൈലൈറ്റ് ചെയ്തിട്ടാ പറയുന്നത്. ഭഗവാൻ എപ്പോഴും ഭയങ്കര ഇഷ്ടമാണ് ഭക്തരെ കുറിച്ച് പറയാനും കേൾക്കാനും ഒക്കെ. ഭഗവാൻ എന്താ പറയുന്നത്, അഹം ഭക്ത പരാധീനോ, ഞാൻ ഭക്തന് അധീനനാണ്. ദുർവാസ മഹർഷിയോട് പറഞ്ഞതാണ്, ഞാൻ ഭക്തന് അധീനനാണ്, അതുകൊണ്ട് ഭക്തൻ പറയുന്നതാണ് ഞാൻ ചെയ്യുക എന്നുള്ളത്. അപ്പൊ എന്താ നമ്മൾ ചെയ്യേണ്ടത്, സതതം കീർത്തയന്തോ മാം, എല്ലായ്പ്പോഴും നമ്മള് കീർത്തിച്ചു കൊണ്ടിരിക്കുക. പിതാവാണ് ഭഗവാൻ, അഹം, ഞാനാണ് പിതാവ്, മാതാ ജഗതോ, ജഗത്തിന്റെ പിതാവ് ഞാനാണ്, മാതാ ധാതാ പിതാമഹ, മാതാവും ധാത രക്ഷിക്കുന്നവനും പിതാമഹനും. പിതാമഹൻ എന്തുകൊണ്ടാ പറയുന്നത്, ബ്രഹ്മാവാണ് സൃഷ്ടികർമ്മം ചെയ്യുന്നത്. അപ്പൊ ബ്രഹ്മാവിന്റെയും പിതാവാണ് ഭഗവാൻ, അതുകൊണ്ടാണ് പിതാമഹൻ എന്ന് പറയുന്നത്. ഭഗവാന്റെ നാഭിയിൽ നിന്നാണ്, ഗർഭോദരശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നാണ് ബ്രഹ്മാവ് വരെ ഉണ്ടായിരിക്കുന്നത്. വേദ്യം പവിത്രമോംകാര രക്സാമ യജുരേവച്ച്, വേദ്യം അറിയേണ്ടത് എന്താണ്, എന്നെ തന്നെയാണ് അറിയേണ്ടത്. എന്തായിട്ട് അറിയുക, ഭഗവാനായിട്ട് അറിയുക. പവിത്രമോംകാരം, പവിത്രമായിട്ടുള്ള ഓംകാരവും ഞാൻ തന്നെയാണ്. ഋക്സാമ യജുരേവച്ച്, എന്ന് പറഞ്ഞിരിക്കുന്നത് 4ാമത്തെ വേദവും കൂടിയിട്ടാണ് എന്നുള്ളതാണ്, പേരെടുത്ത് പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. ഋക്സാമ യജുരേവച്ച്, വേദവും സാമവേദവും യജുർവേദവും അഥർവണ വേദവും ഞാൻ തന്നെയാണ്. ക്ലിയർ ആയോ? പിതാഹമസ്യ ജഗതോ മാതാധാത പിതാമഹ വേദ്യം പവിത്രമോംകാരം ഋക്സാമ യജുരേവച്ച, ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെയാണ്. അറിയേണ്ടതും പവിത്രമാകുന്നതും പവിത്രമാകുന്ന പ്രണവവും ഋക്സാമ യജുർവേദങ്ങളും ഞാൻ തന്നെയാണ്. 4 വേദങ്ങളും ഞാൻ തന്നെയാണ്. ഓക്കെ,
ഭഗവാന്റെ വിശ്വരൂപമാണ്. നമ്മൾ 11th ഡേ നമ്മൾ കാണും. ഓക്കെ, ഇനിയുള്ളത് വളരെ നല്ലൊരു ശ്ലോകമാണ്. അത് നമ്മുടെ ശ്ലോകം ഒന്ന് വായിക്കാൻ സമയമില്ലാതെ നമ്മൾ ഇനി മാത്രമേ നോക്കുന്നുള്ളൂ. ലക്ഷ്യവും എന്താണ് നമ്മളുടെ ലക്ഷ്യം? ഭഗവാന്റെ തൃപ്പാദങ്ങളാണ്. ഭരണകർത്താവും ഇതെല്ലാം ശാസിക്കുന്നവരും ഭഗവാൻ തന്നെയാണ്, നിർമ്മിക്കുന്നവരും ഭഗവാൻ തന്നെയാണ്. പ്രഭുവും, പ്രഭു എന്ന് പറഞ്ഞാൽ ലോർഡ്, ലോർഡ് ഓഫ് ദ യൂണിവേഴ്സ്, ജഗന്നാഥ സ്വാമിയാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇസ്കോണിൽ വരുമ്പോഴേക്കും ഓരോരുത്തരെയും പ്രഭുജി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ സംബോധന ചെയ്യുന്നത്. ലോർഡ് ഭഗവാൻ തന്നെയാണ്. തത്വമസി എന്നുള്ള ആ ഒരു പോയിന്റ് ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഭഗവാന് തുല്യമാണ് ഭഗവാന്റെ ഭക്തൻ എന്നുള്ളത്. അതുകൊണ്ട് ആ പ്രഭുജി എന്ന് നമ്മൾ പറയുന്നത്. പ്രഭുവും സാക്ഷിയും, ഭഗവാൻ സർവ സാക്ഷിയാണ്. നമ്മുടെ ഉള്ളിലുണ്ട്, ഋഷികേശനായിട്ട് നമ്മുടെ ഉള്ളിലുണ്ട്. എല്ലാം നമ്മളുടെ എല്ലാം കൺട്രോൾ ചെയ്തുകൊണ്ട് എന്താണ് ഞങ്ങളൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഋഷികേശ ജഗദ്വ്യാപിൻ സർവസാക്ഷിൻ ദയാനിധി, സർവസാക്ഷിയായിട്ടുള്ള ദയാനിധിയായിട്ടുള്ള ഋഷികേശനെ, ഋഷികേശ ജഗദ്വ്യാപിൻ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്ന ഋഷികേശ ജഗദ്വ്യാപിൻ സർവസാക്ഷിൻ ദയാനിധി, ദയാനിധിയായിട്ടുള്ള ഭഗവാനെ ഞാൻ നിന്നെ തൊഴുന്നു. സർവസാക്ഷിയും ദയാനിധിയെ ഇന്ദ്രിയാനുകൂലാനി, ഇന്ദ്രിയങ്ങളെയെല്ലാം അനുകൂലമാക്കിയിട്ട് സദാധർമ്മേശ്വമേ ഗുരു, ധർമ്മത്തിലേക്ക് എന്നെ നയിച്ചാലും. ഞങ്ങളൊക്കെ വളരെ ചെറുതായിരുന്ന സമയത്ത് പഠിപ്പിച്ചതാണ് ഞങ്ങൾ ഈ ശ്ലോകം എന്ന് പറയുന്നത്. ഭഗവാൻ എന്ത് പറയുന്നു? സർവസാക്ഷി എന്ന് പറയുന്നു. വാസസ്ഥാനം നമ്മളൊക്കെ ഭഗവാന്റെ ഉള്ളിലാണ് ഇരിക്കുന്നത്. ആശ്രയം, ആശ്രയം എന്താണ്? നമ്മൾക്ക് ഭഗവാൻ തന്നെയാണ് ആശ്രയം. ഉറ്റമിത്രവും സുഹൃത്തും, സുഹൃതം സർവഭൂതാനം നമ്മൾ പഠിച്ചതാണ്. ഞാനാകുന്നു സൃഷ്ടിയും സംഹാരവും, എല്ലാത്തിന്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെ. ഭഗവാൻ തന്നെയാണ് സീഡ് എന്ന് പറയുന്നതും, ഭഗവാൻ തന്നെയാണ് സീഡ് ഗിവിംഗ് ഫാദറും. ഓക്കെ, ക്ലിയർ ആയോ? ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും. എങ്ങനെയാണ് ഇതൊക്കെ നമ്മൾക്ക് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആശ്രയവും ഉറ്റമിത്രവും ഞാനാകുന്നു, സൃഷ്ടിയും സംഹാരവും എല്ലാത്തിന്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെയാണ്. എല്ലാത്തിന്റെയും സീഡും ഭഗവാൻ തന്നെയാണ്. അല്ലയോ അർജുന, ഞാൻ ചൂട് പ്രദാനം ചെയ്യുന്നു. തപാമി തപാമ്യഹം, അഹം വർഷം, അഹം വർഷം മഴ പെയ്യുന്നതും നിർത്തുന്നതും ഞാൻ തന്നെയാണ്. അപ്പം എത്ര മഴ പെയ്താലും എന്ത് വിചാരിക്കുക? നമ്മള് ഭഗവാനാണ് പെയ്യിക്കുന്നത്. അയ്യോ എന്തൊരു കഷ്ടമാണ് മഴ പെയ്യുന്നത് എന്നൊക്കെ നമ്മൾ ചീത്ത പറയാതെ നമ്മൾ സഹിക്കുക. എത്ര ചൂട് വന്നാലും എന്ത് ചെയ്യുക? സഹിക്കുക. നമ്മള് കുറച്ചൊക്കെ പ്രാരബ്ധം സഹിക്കുക. ഞാനാണ് അമൃതവും മൃത്യുവും. അമൃതമാണ് ഫസ്റ്റ് പറഞ്ഞിരിക്കുന്നത്, അമരത്വം, എല്ലാത്തിനും അമൃതാണ് ഭഗവാൻ എന്ന് പറയുന്നത്. മൃത്യുവും ഭഗവാൻ തന്നെയാണ്. എന്തുകൊണ്ടാ മൃത്യു എന്ന് പറയുന്നത്? നമ്മളുടെ ശരീരത്തിന്റെ കർമ്മങ്ങളൊക്കെ തീരുമ്പോൾ, അതല്ലെങ്കിൽ എത്രമാത്രം ജീവജാലങ്ങൾ ഈ ഭൂമിയിൽ ഉണ്ടാകും. മൃത്യു വേണ്ടത് തന്നെയാണ്. ആത്മാവും ജഡവസ്തു, ജീവനുള്ളതും ജീവൻ ഇല്ലാത്തതും എന്നിൽ തന്നെയാണ്. കല്ലും മണ്ണും എല്ലാം ഭഗവാൻ തന്നെ സൃഷ്ടിച്ചിട്ടുള്ളതാണ്. ഇത്രയും ക്ലിയർ ആയോ? ഇതാണ് ഭഗവാന്റെ ശ്യാമസുന്ദര രൂപം. ഇതുപോലെയുള്ള രൂപത്തിൽ വേണം നമ്മൾ ധ്യാനിക്കാനായിട്ട്. ഇനി ഭഗവാൻ പറയുന്നു, സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ച് വേദ പഠനം നടത്തുന്നവരും സോമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് എന്നെയാകുന്നു. പാപഫലങ്ങളിൽ നിന്നും മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ചവർ ദിവ്യ സുഖങ്ങളെ അനുഭവിക്കുന്നു. അപ്പം നമ്മള് ഈ അഗ്നിഹോത്രം പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവിടെ സോമലത എന്ന് പറയുന്ന ഒരു വള്ളി ഉണ്ടാവും. അതിന്റെ രസം എടുത്തിട്ട് അവർ കുടിക്കും. സൂര്യപാനം ബ്രാഹ്മണർക്ക് വർജ്യമാണ്. അതുകൊണ്ട് തന്നെ സോമപാനം പക്ഷെ ആ ചടങ്ങ് ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് കുറച്ച് കുടിക്കാം. അതും ഇതുപോലെയാണ്. അത് എന്തുകൊണ്ടാ കുടിക്കുന്നത്? അത് കുടിക്കുമ്പോഴാണ് നമുക്ക് ദേവേന്ദ്രന്റെ സ്വർഗലോകത്തിലേക്ക്, സുവർലോകം നമ്മൾ പറഞ്ഞതാണ്. സ്വർഗലോകം എന്നൊക്കെ കണ്ടതാണ് നമ്മൾ ബ്രഹ്മാവിന്റെ താഴെയായിട്ട്. അപ്പം ഭൂമിക്ക് മുകളിലായിട്ട് ആ സ്വർഗലോകത്തില് നമ്മൾക്ക് പ്രവേശനം കിട്ടുന്നു. പിന്നെ വേദങ്ങൾ പഠിക്കുന്നതും ബ്രഹ്മചാര്യ ആശ്രമം ഗുരുകുലം ഒക്കെ ചെയ്യുന്നതും ഭഗവാനെ തന്നെ ഉദ്ദേശിച്ചുകൊണ്ടാണ്. അപ്പൊ ഇതൊക്കെ ചെയ്യുമ്പോഴേക്കും പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി അവരെന്തുണ്ടാകുന്നു? സ്വർഗത്തില് പോയിട്ട് സുഖിക്കുന്നു. ഇനി ആ സുഖിക്കുന്നവർക്ക് എന്താ സംഭവിക്കുക? ക്ഷീണേ പുണ്യേ മർത്യ ലോകം വിശന്തി. പുണ്യം അങ്ങ് ക്ഷയിച്ചു കഴിയുമ്പോഴേക്കും അവര് വീണ്ടും ഈ ഭൂമിയിലേക്ക് തന്നെ വന്ന് നിപതിക്കുന്നു. ഇത് അങ്ങനെ സ്വർഗീയങ്ങളായ ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. വീണ്ടും ഇതിലേക്ക് വരും. അതിൽ നിന്നുള്ള രക്ഷയാണ് നമ്മൾ എന്ത് ചെയ്യുക? ഗോലോകധാമത്തേക്ക് പോവുക എന്ന് പറയുന്നത്. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന ഭോഗാന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. ഈ അഗ്നിഹോത്രവും ഇതുപോലെയുള്ള യാഗവും യജ്ഞവും എല്ലാം ചെയ്തു കഴിഞ്ഞാൽ സ്വർഗലോകം കിട്ടും. ഒക്കെ ബ്രഹ്മലോകം വരെ ചിലപ്പോ കിട്ടിയെന്ന് വരാം. പക്ഷേ നമ്മളുടെ പുണ്യം ക്ഷയിച്ചു കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ഈ മർത്യലോകത്തിൽ വരുന്നു.
വീണ്ടും വീണ്ടും ജന്മ മൃത്യു ജരാവ്യാധി. ഇനി ഭഗവാൻ പറയുന്നു അനന്യാശ്ചിന്തയന്തോ മാം യജന പര്യപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. കേട്ടിട്ടുണ്ടാകും യോഗക്ഷേമം വഹാമ്യഹം LICയുടെ സ്ലോഗനില് അനന്യാശ്ചിന്തയന്തോ മാം, അനന്യമായിട്ടുള്ള വേറെ ഒരു ചിന്തയുമില്ലാതെ ചിന്തയന്തോ മാം, എന്നെ മാത്രം സ്മരിച്ചുകൊണ്ട് യേജന പര്യപാസത്തെ, ആരാണോ ഉപാസിക്കുന്നത്, തേഷാം നിത്യാഭിയുക്താനം, അവർക്ക് എന്താണോ വേണ്ടത് അത് ഞാൻ കൊടുക്കുകയും ചെയ്യും. യോഗക്ഷേമം വഹാമ്യഹം, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. ഉള്ളത് എന്താണ്? നമ്മുടെ കുട്ടികളും നമ്മുടെ ഹസ്ബൻഡും അല്ലെങ്കിൽ ആരാണോ അച്ഛനമ്മമാരെ എല്ലാവരെയും ഭഗവാൻ എന്ത് ചെയ്യും? ആവശ്യമുള്ള ആയുസ് കൊടുത്തിട്ട് നിലനിർത്തും. അല്ലെങ്കിലോ എന്തെല്ലാം എന്തായിരിക്കും നമ്മൾ അനുഭവിക്കേണ്ടി വരിക നമ്മൾ ചെയ്ത പാപകർമ്മങ്ങൾ അനുസരിച്ച്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തുണ്ടാകണം? ഭഗവാനില് ആശ്രയിക്കണം. എന്തുകൊണ്ടാണ്? നമുക്ക് ഇതൊക്കെ നമുക്ക് വേണം. മെറ്റീരിയൽ വേൾഡ് കുറച്ചൊക്കെ നമുക്ക് വേണം. ഫാമിലി എന്നൊക്കെ പറയുന്നതൊക്കെ നമുക്ക് അറ്റാച്ച്മെന്റ്, ആ എഫെക്ഷൻ ഉണ്ട് അവരോട്. അതുകൊണ്ട് തന്നെ അതെല്ലാം സന്തോഷമായിട്ട് ആരോഗ്യത്തോടുകൂടി ആയുസ്സോടുകൂടി നിൽക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അനന്യാശ്ചിന്തയന്തോ മാം യജന പര്യപാസതേ, വേറെ ഒരു ചിന്തയും കൂടാതെ ഭഗവാനിൽ തന്നെ ആശ്രയിച്ചുകൊണ്ട് പൂർണ്ണ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത്, അങ്ങനെ ചെയ്യുന്നവർക്ക് എന്തുണ്ടാകും? ഭഗവാൻ തന്നെ ആവശ്യമുള്ളതെല്ലാം കൊടുത്തുകൊള്ളും. ഉള്ളതെല്ലാം ഭഗവാൻ നിലനിർത്തുകയും ചെയ്യും. അപ്പൊ ഭഗവാൻ ഈ ഒരു അർജുനാചാര്യൻ എന്ന് പറഞ്ഞിട്ട് യമുന നദിയുടെ തീരത്ത് ഒരു ആചാര്യൻ ഉണ്ടായിരുന്നു, ഗുരുകുലമൊക്കെ നടത്തുന്നത്. ആരും ഫീസ് ഒന്നും കൊടുക്കില്ല. ആ കാലത്ത് പഠിക്കും, എന്നിട്ട് കുട്ടികളൊക്കെ പോകും. എന്നിട്ട് അങ്ങനെയുള്ള സമയത്ത് ഭിക്ഷ എടുത്തിട്ടാണ് ജീവിച്ചിരുന്നത്. അപ്പം അടുത്ത വീടുകളിലൊക്കെ കണ്ടമാനം ഒന്നും പോവില്ല. ഒന്നോ രണ്ടോ വീടുകളിൽ പോയിട്ട് എന്താ കിട്ടുക? ഭാര്യയുടെ അടുത്ത് കൊണ്ടുവന്ന് കൊടുക്കും. അവരത് എന്താണോ ഉള്ളത് വെച്ചുണ്ടാക്കും. ഇല്ലെങ്കിലോ നാമം ജപിച്ചുകൊണ്ട് വിശന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പം ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഭഗവത്ഗീത വ്യാഖ്യാനം ചെയ്തുകൊണ്ട് ഇരിക്കുന്ന ഒരു ദിവസം ഈ ശ്ലോകം വന്നപ്പോഴേക്കും അർജുനാചാര്യർക്ക് തോന്നി, എന്താണോ വേണ്ടത് അതെല്ലാം കൊടുക്കുന്നു എന്ന് പറഞ്ഞത് എനിക്ക് വിശക്കുന്നു, പക്ഷെ എനിക്ക് വേണ്ട ഭക്ഷണമെല്ലാം കൊടുക്കുക എന്ന് പറയുന്ന അത്ര സില്ലി ആയിട്ടുള്ള ജോലിയൊന്നും ഭഗവാന് നമ്മൾ കൊടുക്കരുത്, അതൊന്നും ഭഗവാന്റെ ഡ്യൂട്ടി അല്ലായിരിക്കും എന്ന് പറഞ്ഞിട്ട് അതിൽ 2 വെട്ട് വെട്ടി. എന്നിട്ട് അർജുനാചാര്യരെ ഭിക്ഷയാചിക്കാനായിട്ട് പോയി. ഭിക്ഷയാചിക്കാൻ പോയ സമയം കുറച്ച് വൈകി. അതുകൊണ്ട് തന്നെ സ്ത്രീകളൊക്കെ ഊണൊക്കെ കഴിച്ച് ഉറങ്ങി. അപ്പൊ ഒന്നും കിട്ടിയില്ല. തിരിച്ചു വന്നിട്ട് ഭാര്യയോട് പറഞ്ഞു ഇന്നൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് യമുന നദിയിൽ കുളിക്കാൻ പോയി. യമുന നദിയിൽ കുളിച്ച് കുറച്ച് നേരം കഴിഞ്ഞിട്ട് അവിടെ ഇരുന്ന് കുറച്ച് ധ്യാനമൊക്കെ ചെയ്തിട്ടാ തിരിച്ചു വരിക. ആ സമയത്ത് 2 പെട്ട് കുട്ടികൾ വന്നു വീട്ടില്. 14 വയസ്സ് 13 വയസ്സൊക്കെ പ്രായമുള്ള 12 വയസ്സ് പ്രായമുള്ള ആൺകുട്ടികൾ 2 ആള്. ഒരാള് കറുത്തിരിക്കണോ, ഒരാള് വെളുത്തിരിക്കണോ. വെളുത്ത ആള് നീലാംബരം ചുറ്റിയിരിക്കണോ, നീല കളറിലെ ഡ്രസ്സ് ഇട്ടിരിക്കണോ, മറ്റേ ആള് പീതാംബരം മുടിച്ചിരിക്കണോ. ധാരാളം സാധനങ്ങൾ എടുത്തുകൊണ്ടാ വന്നിരിക്കുന്നത്. സാരി വരെ ഉണ്ട്, ഗ്രോസറീസ് ഉണ്ട്, വെജിറ്റബിൾസ് ഉണ്ട്, എല്ലാ ഐറ്റംസുമായിട്ട് വന്നിരിക്കുന്നു. ബട്ടർ ഉണ്ട്, മിൽക്ക് ഉണ്ട്, എല്ലാം ഉണ്ട്. ഇതെല്ലാം കൊണ്ടുവന്ന് ഈ സ്ത്രീയുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു ഗുരു തന്നതാണ് എന്ന് പറഞ്ഞു. അപ്പം അവരത് വാങ്ങിച്ചു വെച്ചിട്ട് പറഞ്ഞു ഭക്ഷണം കഴിച്ചിട്ട് പോകാൻ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കാം, വേഗം ഉണ്ടാക്കാം എന്ന് പറഞ്ഞു. വേണ്ട വേണ്ട, ഗുരു തല്ലും എന്ന് പറഞ്ഞു. വൈകിയ ഗുരു തല്ലും. ഗുരു തല്ലുവോ എന്ന് ഇവര് ചോദിച്ചു. തല്ലും, നോക്കൂ ഞങ്ങളുടെ പുറകിലെന്ന് പറഞ്ഞിട്ട് അവര് കാണിച്ചു കൊടുത്തു. ഇങ്ങനെ വെട്ടിയത് പോലെ ഇരിക്കണം. അപ്പം ഈ സ്ത്രീക്ക് വളരെ വിഷമം തോന്നി, ദേഷ്യവും വന്നു. അപ്പം അവര് ദേഷ്യം വന്നപ്പോഴേക്കും അവര് എന്ത് ചെയ്തു? കയ്യിലുണ്ടായിരുന്ന ബട്ടർ എടുത്തിട്ട് അവരുടെ പുറത്ത് ഇങ്ങനെ തേച്ചു കൊടുത്തിട്ട് അവരോട് പറഞ്ഞു ശരി പോയി. അവര് എന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം അവര് പോവുകയും ചെയ്തു. ഗുരു വന്നപ്പോഴേക്കും ഇവര് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിരിക്കുന്നു. ആരാ തന്നത് എന്ന് ചോദിച്ചപ്പോ 2 കുട്ടികൾ നിങ്ങളുടെ സ്റ്റുഡൻസ് ആണ് എന്ന് പറഞ്ഞു തന്നു. അവർക്ക് എന്താ നിങ്ങൾ എന്തിനാ തല്ലുന്ന ആ കുട്ടികളെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ തല്ലാറില്ലല്ലോ എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ കണ്ടല്ലോ പുറകിൽ പാടുണ്ടായിരുന്നു, ഞാൻ ആ ബട്ടർ തേച്ചു കൊടുത്തത്. ശരിക്കും പറഞ്ഞാൽ എന്താണ്, ഭഗവാനാണ് വന്നിരിക്കുന്നത്. ഭഗവാനെ കാണാനുള്ള ഭാഗ്യം ആർക്കാ കിട്ടിയിരിക്കുന്നത്? ഈ ഡിവോട്ടി ആയിട്ടുള്ള അർജുനാചാര്യർക്കല്ല കിട്ടിയത്. അർജുനാചാര്യരുടെ ഭാര്യയ്ക്കാണ് അത് കാണാനുള്ള ആ ഭാഗ്യം ഉണ്ടായിരിക്കുന്നത്. അതാണ് ഡിവോട്ടി അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ് എന്ന് പറയുന്നത്, നിർബന്ധമായിട്ടും ചെയ്യുക എന്ന് പറയുന്നത്. നമ്മൾക്ക് ഒരു ഡിവോട്ടിയുടെ ആ ഒരു അസോസിയേഷൻ കൊണ്ടായിരിക്കും നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് പോവുക. അപ്പം അതാണ് മെയിൻ ആയിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത്. അപ്പം അർജുനാചാര്യർക്ക് മനസ്സിലായി ഇത് ഞാൻ ചെയ്തതാണ് എന്ന് പറഞ്ഞ് അടുത്ത് പോയി നോക്കിയപ്പോഴെന്താ എഴുതിയ വെട്ടിയിരിക്കുന്നതൊക്കെ മാറിഞ്ഞിരിക്കണോ. അതുകൊണ്ടാണ് നമ്മൾ ഭഗവത്ഗീതയിൽ ഒന്നും മാർക്ക് ചെയ്യരുത് എന്ന് പറയുന്നത്. ഭഗവാന്റെ ശരീരമാണ്, നമ്മൾ പറഞ്ഞതാണ്. ആദ്യത്തെ 5 ലെസൺസ് ഭഗവാന്റെ ശിരസാണ്, പിന്നെയുള്ള 10 ലെസൺസ് ഭഗവാന്റെ കൈകളാണ്. നാഭി ഭഗവാന്റെ 16ാമത്തെ ലെസൺ ആണ്. 17ഉം 18ഉം ലെസൺസ് എന്താണ്? കാലുകളാണ് എന്ന് പറഞ്ഞത്. ഓക്കെ. കേപ്യന്യ ദേവത
ഭജന്തേ യജന്തേ ശ്രദ്ധയാൻവിതാതേപി മാമേവ കൗന്ദേയ യജന്തി വിധിപൂർവകം. മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവ്വം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ബാക്കിയുള്ള മന്ത്രങ്ങൾ ഒന്നും ചൊല്ലിയില്ലെങ്കിൽ കൂടി നമ്മൾക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതോടുകൂടി ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിലെ വെള്ളം ഒഴിച്ചതുപോലെ എല്ലാവരും തൃപ്തരാകും. അതുകൊണ്ടാണ് ഭഗവാൻ സറണ്ടർ ടു മീ എന്ന് പറയുന്നത്. കുന്തി പുത്ര എന്നാൽ അവരങ്ങനെ ചെയ്യുന്നത് വിധി പ്രകാരമല്ല. നമുക്കറിയോ എന്താ ചെയ്യേണ്ടത് എന്നുള്ള, ഏതെല്ലാം ദേവന്മാർക്ക് എന്തൊക്കെയാ ചെയ്യേണ്ടത് ഒന്നും അറിയില്ല. ബാക്കിയുള്ളവർ പറയുന്നതനുസരിച്ച് നമ്മൾ ചെയ്തു പോകും. തിങ്കളാഴ്ച ദിവസം ശിവന്റെ അവിടെ പോകണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ദിവസമൊക്കെ നമ്മൾ പറയും അവിടെ പോയിട്ട് അതാണ് ചെയ്യേണ്ടതെന്ന് ആരെങ്കിലും പറഞ്ഞാൽ നമ്മൾ അത് ചെയ്യും. വിധി പ്രകാരമാണോ അല്ലേ എന്നുള്ളതൊന്നും നമ്മൾ നോക്കുന്നില്ല. അതിന്റെ പാപം കൂടി നമ്മൾക്ക് കിട്ടും നമ്മൾ വിധി പ്രകാരം അല്ലെങ്കിൽ. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ഭഗവാനിൽ സറണ്ടർ ആവുക, പോകുക, മാനിക്കുക, എല്ലാവരെയും മാനിക്കുക, ചെയ്യുന്നതൊക്കെ ചെയ്യുക, ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുക. ഇനി ഭഗവാൻ പറയുന്നു യാന്തിദേവ പ്രദാദേവാൻ. ഞാനൊക്കെ പറയുന്നത് മിസ്ഇന്റർപ്രറ്റ് ചെയ്യരുത്, ഇതിലുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. പിത്രം യാന്തി പിതൃവ്രത ഭൂതാനി യാന്തി ഭൂതേജ്യോ യാന്തി മധ്യാജിനോപിമാം. യാന്തി ദേവവ്രതാദേവാൻ. ദേവന്മാരെ പൂജിക്കുന്നവർ ദേവന്മാരുടെ ഒപ്പം ജനിക്കുന്നു. പിതൃൻ യാന്തി പിതൃവ്രതാഹ. പിതൃക്കളെ മാത്രം ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോഴോ പിതൃകാര്യങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ, ദേവന്മാരെ ഒന്നും ഞാൻ മാനിക്കില്ല എന്ന് പറഞ്ഞാലോ പിതൃക്കളുടെ ലോകത്തിൽ പോയിട്ട് ജനിക്കും. ഭൂതാനി യാന്തി ഭൂതേജ്യ. നമ്മൾക്കറിയാം ഭൂതങ്ങൾക്കും പ്രേതഭൂതങ്ങൾക്കൊക്കെ യക്ഷരക്ഷന്മാര്, അതുപോലെയുള്ള കൂടോത്രം, മന്ത്രവാദം, യക്ഷഗാനം, തെയ്യം പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആ ലോകത്ത് പോയി ജനിക്കും. നമ്മൾ കണ്ടതാണ്. ഭൂതപ്രേതാദികൾക്കും ലോകമുണ്ട്. യാന്തി മധ്യാജിനോപിമാം. എന്നാലോ എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. ഭഗവാനെ ധ്യാനിക്കുന്നവർ വൈഷ്ണവ ഭക്തന്മാർക്ക് എന്താണ് ഭഗവാൻ പറയുന്നത്? എന്നോടൊപ്പം ജീവിക്കും. ഭഗവാന്റെ അടുത്ത് നമ്മൾ സേഫ് ആണ്. ഓക്കെ. ബാക്കിയുള്ള ഇടത്തൊക്കെ പോകുമ്പോ എന്താ സംഭവിക്കുക? ദേവന്മാരുടെ അടുത്തും യക്ഷരക്ഷന്മാർ എന്ന് പറഞ്ഞ കുബേരനൊക്കെ, നമ്മൾ ദീപാവലിയുടെ ദിവസം കുബേര പൂജയൊക്കെ ഉണ്ട്. പൈസയ്ക്ക് വേണ്ടിയിട്ട് കുബേര പൂജകളൊക്കെ ചെയ്യും. അതിനു വേണ്ടിയിട്ട് നിധികളുടെ അധിപതിയാണ് യക്ഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അപ്പം ഇതൊക്കെ ചെയ്യുമ്പോ നമ്മളുടെ പുണ്യം തീരുമ്പോ നമ്മൾ വീണ്ടും മധ്യലോകത്തിൽ വരും. അതേസമയം ഭഗവാന്റെ അടുത്ത് പോയാലോ നമ്മൾ ഒരിക്കലും തിരിച്ചു വരേണ്ട ആവശ്യമില്ല. ഓക്കെ. ഇനി ഭഗവാൻ പറയുന്നു എന്ത് അർപ്പിക്കുക എന്ന്. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയാ പ്രയച്ഛതി. ആരാണോ ഭക്തിപൂർവം പത്രം, തുളസിയാണെങ്കിലും ബിൽവമാണെങ്കിലും പുഷ്പം, ഏത് പുഷ്പമാണെങ്കിലും, ഫലം ഏതെങ്കിലും ഒരു ഫ്രൂട്ട്, തോയം ജസ്റ്റ് വെറും വെള്ളം വെച്ചാലും, യോമേ ഭക്തിയാ പ്രയച്ഛതി ആരാണോ എന്നിലേക്ക് അർപ്പിക്കുന്നത്, തദഹം ഭക്തി പഹൃതപശ്നാനി പ്രേതാത്മനഃ. ഇതിന് 2 പ്രാവശ്യമാണ് ഭക്തി വന്നിരിക്കുന്നത്. 2 പ്രാവശ്യം. അത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ്. വെറുതെ കൊണ്ടുവച്ചാലല്ല, ഭക്തിയോടുകൂടി സ്നേഹത്തോടുകൂടി എന്ത് വെക്കണം? പത്രം, പുഷ്പം, ഫലം, തോയം. അതുകൊണ്ട് വീട്ടിൽ എന്ത് ഫ്രൂട്ട്സ് കൊണ്ടുവന്നാലും ഭഗവാന്റെ മുൻപിൽ 1-2 എണ്ണം കഴുകി പുതിയ പാത്രത്തിലെടുത്ത് ഭഗവാന്റെ മുൻപിൽ വെക്കുക. കട്ട് ചെയ്ത് വെക്കാം, കട്ട് ചെയ്യാതെ വെക്കാം. വെള്ളം വെക്കുക, ഒരു പാത്രത്തിൽ വെള്ളം വെക്കുക, ഒരു തുളസിയിൽ അർപ്പിക്കുക. അപ്പൊ എല്ലാ കാര്യങ്ങളുമായി പത്രം, പുഷ്പം, ഫലം, തോയം. പറമ്പിൽ പുഷ്പങ്ങൾ ഉണ്ടാകും, എടുക്കുക, കൈ നിറയെ കൊണ്ടുവന്ന് ഭഗവാന്റെ പിക്ചറിനോ അല്ലെങ്കിൽ വിഗ്രഹത്തിന് മുൻപിൽ വെച്ചാൽ അർച്ചനയായി, മനസ്സോടെയുള്ള അർച്ചനയായി. ഇതാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. ഇസ്കോണിൽ ഇതുപോലെയാണ് നിവേദിക്കുക. എല്ലാ ഐറ്റംസും കൊണ്ടുവന്ന് നിവേദിക്കും. മനസ്സിലായോ? പത്രം, പുഷ്പം, ഫലം, തോയം യോമേ ഭക്തിയാ പ്രയച്ഛതി തദഹം ഭക്തി പഹൃതപശ്നാമി പ്രയതാത്മനഃ. ഞാനത് സ്വീകരിച്ചിരിക്കും. സുധാമാവ് കൊണ്ടുവന്ന ചെറിയൊരു അവിൽപ്പൊതി, കുറച്ച് അവില, കല്ലും മണ്ണും ഒക്കെയുള്ള അവിലായിരുന്നു, ദാനം കിട്ടിയതാണ് അതും. എന്നിരുന്നാൽ കൂടി ഭഗവാൻ അതിനെ വളരെ ടേസ്റ്റി ആയിട്ടാണ് കണക്കാക്കിയത്. ശബരി കൊടുത്ത ആ ഫ്രൂട്ട്സ് എന്തുമാത്രം സില്ലി ആയിട്ടുള്ള ഫ്രൂട്ട്സ് ആണ്, പക്ഷെ ഭഗവാൻ അത് വളരെയധികം അമൃത തുല്യമായിട്ടാണ് സ്വീകരിച്ചത്. യത് കരോഷി യദശ്നാസി. എന്തു ചെയ്യുന്നുവോ, യത് കരോഷി എന്തു ചെയ്താലും. ഇതൊക്കെയാണ് രാജവിദ്യ, രാജഗുഹ്യ യോഗം എന്ന് പറയുന്നത്. എന്താ ഡൗട്ടാണോ? യദശ്നാസി എന്ത് ഭക്ഷിക്കുന്നുവോ, യജ്ജുഹോഷി എന്ത് നിവേദിക്കുന്നുവോ, ദദാസി എന്തെങ്കിലും ദാനം ചെയ്യുന്നുവോ, യത് തപസ്യസി കൗന്ദേയ എന്തു തപസ് ചെയ്യുന്നുവോ, അതെല്ലാം തത്പുരുഷ്വമതർപ്പണം എന്നിലേക്ക് അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അപ്പം എന്താണ് ഭഗവാൻ പറയുന്നത്? 4 കാര്യങ്ങൾ ഭഗവാന് അർപ്പിക്കാൻ പറഞ്ഞു. ഇനി നീ എന്തു ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ കുന്തിപുത്ര, അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. ഇതാണ് രാജവിദ്യ, രാജഗുഹ്യ യോഗം എന്ന് പറയുന്നത്.
കരോഷി എന്തു ചെയ്യുന്നു, സ്നാസി കഴിക്കുന്നത് എന്തായാലും, യജുഹോഷി എന്താണോ നീ നിവേദിക്കുന്നത്, എന്താണോ നീ ഭക്ഷിക്കുന്നത്, ദദാസിയ ദദാനം ചെയ്യുന്നത്, യത് തപസ്യസി തപസ് ചെയ്യുന്നത് എന്താണോ അതെല്ലാം കൗന്തെയ തത്പുരുഷ്വമതർപ്പണം എന്നിലേക്ക് അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. ജസ്റ്റ് ഈസിയാണ്, സുസുഖം കർത്തവും അവ്യയം. അതുകൊണ്ട് ഭഗവാൻ പറയുന്നത് എന്ത് ചെയ്യുമ്പോഴും കൃഷ്ണാർപ്പണം ചെയ്തുകൊണ്ട് ചെയ്യുക. ഇനി ഭഗവാൻ പറയുന്നു, സമോഹം സർവഭൂതേഷു നമേ ദ്വേഷ്യോസ്തി ന പ്രിയ. എനിക്ക് ആരോടും അസൂയയില്ല അർജുന, എനിക്ക് ആരോടും പക്ഷപാതവുമില്ല. പക്ഷേ നമേ ദ്വേഷ്യോസ്തി എനിക്ക് ദേഷ്യവുമില്ല, പ്രിയമായിട്ടും ആരുമില്ല. ഏ ഭജന്തി തുമാം ഭക്തി ആരാണോ എന്നെ ഭജിക്കുന്നത്, മൈതേ തേഷു ചാപ്യഹം അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. അവൻ എന്നിൽ അധിവസിക്കുന്നു. ഒന്നാലോചിച്ച് നോക്കൂ, നമ്മുടെ മനസ്സിൽ ആരെയാണ് നമ്മൾ ഇരുത്തുക? ഏറ്റവും ഇഷ്ടമുള്ള ആളെയാണ് നമ്മൾ കയറ്റിയിരുത്തുക മനസ്സിനുള്ളിൽ ഏതു നേരവും കൂടെ. അതുപോലെ ഭഗവാൻ പറയുന്നു, ഭഗവാന്റെ ഹൃദയത്തിനുള്ളിൽ നമ്മൾ ഇരിക്കുന്നു, അവൻ എന്നിൽ അധിവസിക്കുന്നു. സമൂഹം സർവഭൂതേഷു എനിക്ക് ആരോടും അസൂയയില്ല, ആരോടും പക്ഷപാതമില്ല. പക്ഷെ ആരാണോ ഭക്തി പുരസ്സരം എന്നെ ധ്യാനിക്കുന്നത് അവര് എന്റെ സുഹൃത്താണ്. ഭഗവാൻ തന്നെ നമ്മൾക്ക് ഒരു പൊസിഷൻ കൊടുത്തിരിക്കുന്നു. ഭഗവാനെ ആരാണോ ധ്യാനിക്കുന്നത്, ഇനി ഭഗവാൻ പറയുന്നു, അഭിചേത്സു ദുരാചാരോ ഭജതി മാമനന്യ ഭാഗ് സാധുരൈവ സമന്തവ്യ സമ്യക് വ്യവസിതോ ഹി സഹ. അഭിചേത്സു ദുരാചാരോ ദുരാചാരിക്ക് ദുരാചാരി ആയിരുന്നാൽ കൂടി ഭജതേ മാമനന്യ ഭാഗ് അനന്യമായിട്ടുള്ള ശരണമില്ല എന്ന് പറഞ്ഞിട്ട് ആരാണോ എന്നെ ഭജിച്ച് തിരിച്ചു വരണത്, സാധുരേവ സമന്തവ്യ അയാളെ ഞാൻ സാധു എന്ന് പറയും. സമ്യക് വ്യവസിതോ ഹി സഹ എന്തുകൊണ്ടാണ് തിരിച്ചു വന്നിരിക്കുന്നു നല്ലത് എന്ന് മനസ്സിലാക്കിയിട്ട് ഭഗവാൻ അയാൾക്ക് ഒരു സെക്കൻഡ് ചാൻസ് കൊടുക്കുമെന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളാണെങ്കിലോ, നമ്മൾക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞു, ഈ ജന്മത്തില് ഞാൻ ഇനി അയാളോട് മിണ്ടില്ല, ഈ ജന്മത്തില് നമ്മൾ ഇനി അവരോട് സഹവർത്തിക്കില്ല, ഇതൊക്കെയാ നമ്മൾ പറയുക. ഭഗവാൻ എന്താ ചെയ്യുന്നത്? ഭഗവാനെ കണ്ടു പഠിക്കുക നമ്മൾ, എന്നാൽ മാത്രമേ ഭഗവാന്റെ കാരുണ്യം നമ്മളിലേക്ക് ഒഴുകുകയുള്ളൂ. അഭിചേത്സു ദുരാചാരോ എത്ര ദുരാചാരിയായിരുന്നാലും ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ട് എന്റെ അടുത്തേക്ക് തിരിച്ചു വരുന്ന ആളെ ഞാൻ സാധു എന്ന് പറയും. ഓക്കെ, ഇത് ഇവിടെ കൽക്കട്ടയില് രണ്ട് ബ്രദേഴ്സ് ആണ് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവിനെ നിത്യാനന്ദ പ്രഭു ഒക്കെ ഓരോ വീട്ടിലും കയറിയിട്ട് ഹരികൃഷ്ണ മഹാമന്ത്രം പ്രചരിപ്പിക്കുന്ന സമയത്ത് അവരുടെ നേരെ തുപ്പുകയും ഇഷ്ടികെറിയുകയും അതുപോലെയുള്ള കല്ലെറിയുകയും ചെയ്യുന്ന വളരെ മോശമായിട്ടുള്ള രണ്ട് ബ്രദേഴ്സ്. ചെയ്യാത്ത കാര്യങ്ങളൊന്നുമില്ല അവരൊരു ദിവസം എന്ത് ചെയ്തു, നിത്യാനന്ദ പ്രഭുവിന്റെ നെറ്റിയിലേക്ക് ഇങ്ങനെ എറിഞ്ഞു കൊടുത്തു ഒരു ഇഷ്ടിക. നല്ല ചോര വന്നപ്പോഴേക്കും ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു അവിടെ ഇല്ലായിരുന്നു, പക്ഷേ വന്ന് പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് സുദർശന ചക്രം എടുത്തു. അപ്പൊ നിത്യാനന്ദ പ്രഭു പറഞ്ഞു, ഈ ജന്മം നമ്മൾക്ക് സുദർശന ചക്രം എടുത്ത് ഹത്യ ചെയ്യാനുള്ളതല്ല ഭഗവാനെ, നമ്മൾക്ക് എന്ത് ചെയ്യാനുള്ളതാണ്, നമ്മൾക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം പ്രചരിപ്പിക്കാനുള്ളതാണ് എന്ന് പറഞ്ഞിട്ട് വേണ്ട എന്ന് പറഞ്ഞു. അത് കണ്ടിട്ട് അവർക്ക് മാനസാന്തരം സംഭവിച്ചു. എന്നിട്ട് അവര് വീണ്ടും ഭഗവാന്റെ ഭക്തരായിട്ട് മാറി, ഭഗവാന്റെ അസോസിയേറ്റ്സ് ആയിട്ട് മാറി. അപ്പം അഭിചേത്സു ദുരാചാരോ ഭജതേ മാമനന്യ ഭാഗ് ക്ഷിപ്രം ഭവതി ധർമാത്മാ. ഇങ്ങനെയുള്ളവർ ക്ഷിപ്രം വേഗം ധർമാത്മാക്കളായിട്ട് മാറും. വളരെ മോശമായിട്ടുള്ള ആളുകൾ അവസാനം നന്നായിട്ട് ജീവിക്കുന്നത് നമ്മൾ കാണും. ശാശ്വത് ശാന്തിം നികച്ചതി, അവര് ശാശ്വതമായ ശാന്തി നേടുന്നു. കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. കൗന്ദേയ അനൗൺസ് ചെയ്യൂ, എന്ത്, നമേ ഭക്ത പ്രണശ്യതി, എന്റെ ഭക്തന് ഒരിക്കലും നാശമുണ്ടാവില്ല. നീ അനൗൺസ് ചെയ്യൂ. എന്തിനാണ് അർജുനനെ കൊണ്ട് അനൗൺസ് ചെയ്യിക്കുന്നത്? ഒരു ഭക്തന്റെ വാക്ക് ഭഗവാൻ ഒരിക്കലും തെറ്റിക്കില്ല. അതുകൊണ്ടാണ് അർജുനനോട് പറയുന്നത്, ക്ഷിപ്രം ഭവതി അമ്പലങ്ങളിലൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ടാകും, നമേ ഭക്ത പ്രണശ്യതി എന്നുള്ളത്. ഇതാണ്, എന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കില്ല. പ്രഹ്ലാദന്റെ എക്സാമ്പിൾ ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. നമ്മൾക്കറിയാം പ്രഹ്ലാദന് എന്തെല്ലാം ദ്രോഹം ചെയ്തിട്ടും നാശമൊന്നും സംഭവിച്ചില്ല. മാം ഹി പാർത്ഥവ്യപാശ്രിത്യ പാപി യേപി സ്യോ പാപയോനയഃ സ്ത്രീയോ വൈശ്യാസ്തദാ ശൂദ്രാസ്തേപി പരാം ഗതിം. മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യാവുന്ന ഒരു ശ്ലോകമാണ്, മിസ്ഇന്റർപ്രിറ്റ് ചെയ്യരുത്. ഈ മാം ഹി പാർത്ഥവ്യപാശ്രിത്യ യേപി സ്യോ പാപയോനയഃ, എന്നെ ആശ്രയിക്കുന്നവർ, യേപി സ്യോ പാപയോനയഃ എത്ര പാപിയായിരുന്നാലും, സ്ത്രീ ആയിരുന്നാലും വൈശ്യനായിരുന്നാലും ശൂദ്രനായിരുന്നാലും, അതില് പാപികളായിട്ടുള്ള സ്ത്രീകൾ നല്ല അർത്ഥം, പാപികളായിരുന്നാലും സ്ത്രീകളായിരുന്നാലും വൈശ്യനാണെങ്കിലും ശൂദ്രനാണെങ്കിലും ആരും എന്റെ അടുത്തേക്ക് പരമപദം പ്രാപിക്കും എന്നേ ഭഗവാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഓക്കെ, അതിനെ മിസ്ഇന്റർപ്രിറ്റ് ചെയ്യരുത്. ചിലവരെങ്കിലും പറയും പാപയോനയഃ സ്ത്രീയോ എന്ന് കൂട്ടി വായിക്കും, എന്നിട്ട് നമ്മള് സ്ത്രീകളെ മാത്രമാണോ പാപം ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കും. ഓക്കെ, അങ്ങനെയൊന്നും മിസ്ഇന്റർപ്രിറ്റ് ചെയ്യരുത് ഭഗവാന്റെ വേർഡ്സ്. ഓക്കെ,
ഇതാണ് ലോക്കറ്റ് എന്ന് പറയുന്ന ആ ഡയമണ്ട് എന്ന് പറയുന്ന ശ്ലോകം, ലാസ്റ്റ് ശ്ലോകം. മന്മനാഭവമദ്ധോ മദ്യാജീമാം നമസ്കുരു മാമേ വൈശ്യത്തിയേവം ആത്മാനം മത്പരായണ. ഭഗവാൻ പറയുന്നു 4 കാര്യങ്ങൾ അർപ്പിക്കാൻ പറഞ്ഞു, 4 കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞു. മന്മന, ഏതു നേരവും എന്നെ തന്നെ ധ്യാനിക്കുക, പ്രേമിയെ പ്രേമിക്കുന്നത് പോലെ തന്നെ എന്നെ ധ്യാനിക്കുക. ഭവമദ്ധോ, എന്റെ ഭക്തനാവുക. മതിയാജി, എന്തു ചെയ്താലും എന്നിലേക്ക് അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. മാം നമസ്കുരു, നമസ്കരിക്കുക. ഭഗവാനെ നമസ്കരിച്ചത് കൊണ്ടാണ് ബ്രഹ്മാവിന് വരെ എന്തുണ്ടായത്? സൃഷ്ടികർമ്മം ചെയ്യാനുള്ള ആ ശക്തി കിട്ടിയത്. അതുകൊണ്ട് തന്നെ എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ തന്നെ പ്രാപിക്കും. ഇതുപോലെയുള്ള ശ്യാമസുന്ദര രൂപത്തിൽ തന്നെ നമ്മളുടെ മനസ്സും ബുദ്ധിയും ഏകാഗ്രമാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ചെയ്യുന്നതെല്ലാം ഭഗവാനിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. ബ്രഹ്മാവ് ഗർഭോദകശായി വിഷ്ണുവിന്റെ ഉദരത്തിൽ നിന്നുണ്ടായ താമരപ്പൂവിന്, നാഭിയിൽ നിന്നുണ്ടായ താമരപ്പൂവിന് ബ്രഹ്മാവ് വന്നു. എന്നിട്ട് ബ്രഹ്മാവ് ജനിച്ചു. എന്നിട്ട് അതിനുശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയപ്പോഴെന്താ? എവിടെയും വെള്ളം. ഭഗവാൻ ആരാണ്, എന്താണ്, ഞാൻ ആരാണ് ഒന്നും അറിയില്ല. പക്ഷെ ഒരു വേർഡ് കേട്ടു, 2 വേർഡ്സ്, തപ തപ എന്നുള്ള വേർഡ്സ് കേട്ടു. തപസ് ചെയ്യുകയാണ് വേണ്ടത് എന്നറിഞ്ഞ് ബ്രഹ്മാവ് തപസ് ചെയ്തു 100 വർഷത്തോളം എന്ന് നമ്മൾ പറയും. എത്രയോ വർഷങ്ങൾ തപസ് ചെയ്തതിനു ശേഷം ഭഗവാൻ കാണിച്ചു കൊടുത്തു. അതിനു വേണ്ടിയിട്ടാണ് എല്ലായിടത്തും നോക്കിയത് കൊണ്ടാണ് ബ്രഹ്മാവിന് കുറെ തലകളുണ്ടായത്, എല്ലായിടത്തേക്കും നോക്കാനായിട്ട്. എവിടെ നോക്കിയാലും വെള്ളം. അവസാനം ഭഗവാൻ പ്രത്യക്ഷനായി. അപ്പൊ ഭഗവാൻ പ്രത്യക്ഷനായ സമയത്ത് ബ്രഹ്മാവ് വേഗം നമസ്കരിച്ചു. അപ്പൊ ഭഗവാൻ ഇങ്ങനെ കൈകൾ കൊണ്ട് എഴുന്നേപ്പിച്ചു. ആ കൈകൾ കൊണ്ട് എഴുന്നേപ്പിച്ച സമയത്ത് ഭഗവാൻ സൃഷ്ടികർമ്മം ചെയ്യാനുള്ള ആ ശക്തി കൊടുത്തു ബ്രഹ്മാവിന്. അപ്പൊ എന്താണ് ലാസ്റ്റ് ശ്ലോകം എന്ന് പറയുന്നത്? എപ്പോഴും ഭഗവാനെ നമസ്കരിക്കുക, ശക്തിയുള്ളവരൊക്കെ നമസ്കരിക്കുക. ശരീരം കൊണ്ട് ചെയ്യാൻ ശക്തിയില്ലാത്തവർ എന്ത് ചെയ്യുക? ശരണാഗതി നമസ്കാരം ചെയ്യുക. 2 കൈകളും പൊക്കിക്കൊണ്ട് ഇങ്ങനെ ശരണാഗതി നമസ്കാരം ദ്രൗപദി ദേവി ചെയ്തതുപോലെ, രാധാറാണിയൊക്കെ നമ്മള് വൃന്ദാവനത്തിലൊക്കെ കാണും, 2 കൈകളും ഇങ്ങനെ പൊക്കിക്കൊണ്ട്. അതാണ് ശരണാഗതി നമസ്കാരം. സാഷ്ടാംഗ നമസ്കാരം ആണുങ്ങൾക്കും, ചെറിയ നമസ്കാരം പഞ്ചാംഗ നമസ്കാരം സ്ത്രീകൾക്കും. ചെയ്യാൻ കഴിയാത്തവർ ശരണാഗതി നമസ്കാരം ചെയ്യുക. മന്മനാഭവമദ്ധോ മദ്യാജീമാം നമസ്കുരു മാമേ വൈശ്യത്തിയേവം ആത്മാനം മത്പരായണ. 4 കാര്യങ്ങൾ ചെയ്യൂ, നീ എന്റെ അടുത്തേക്ക് തിരിച്ചു വരും. ഓക്കെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതായിരുന്നു ഇന്നത്തെ ക്ലാസ്. ഓക്കെ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ. ആരെങ്കിലും എന്തെങ്കിലും പറയൂ. തലവേദനിക്കണോ? എനിക്ക് വേഗം വേഗം പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. ഡൗട്ട്സ് ഒന്നുമില്ല? മാതാജി വളരെ നന്നായി പറയുന്നു. മാതാജി വളരെ ഹരേ കൃഷ്ണ, വളരെ നന്നായി പറയുന്നുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജിക്ക് സംശയങ്ങളൊക്കെ അവര് ഇതിലിട്ടാ മതി, അത് അയച്ചു കൊടുക്കാം. ഹരേ കൃഷ്ണ മാതാജി. റെസ്റ്റ് എടുത്തോളൂ മാതാജി, കുറെ നേരമായി. എന്തെങ്കിലും അതെ അതെ അതെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സ്റ്റോപ്പ് ചെയ്യാം നമുക്ക്. ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ഇട്ടാ മതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. സ്റ്റോപ്പ് ചെയ്യാമേ.